Krishna Krishna Hare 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 Rama Hare Rama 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 Hare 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 Krishna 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 Hare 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 Rama Rama Hare Hare Krishna Hare Krishna Hare Rama Rama Hare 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 Krishna Krishna Hare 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 Rama Rama Hare Krishna Krishna Hare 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 Rama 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 Hare Hare Krishna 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 Hare Hare Rama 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 Hare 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 Krishna, Sri Sri Radha Govinda Mandir ISKCON Mangalore, Srimad Bhagavatam Swagam. Om Atnanati Mirandasya Nananchana Shalagya Chashurum Militam Yena Tasmai Sri Guruvena Sri Chaitanya Manobishtam Sthapitam Yena Bhudale Swayam Rupakadamahyam Dadadi Supadanti Vandeham Sri Guru Sri Udapatakamallam Sri Guru Vaishnavamsh Sri Rupam Sakrajatam Saganaripunatanitam Tam Sajivam Sadhuidam Savadutam Varijanasakitam Krishna Chaitanya Devam Sri Radha Krishna Padam Saganadalitam Sri Vishaganitam He Krishna Karuna Sindhu Dinabandhu Jagatpade Gopesha Gopika Kanda Radha Kanda Namastu Taptaka Anchana Gaurangi Sri Radhe Vrindavaneshwari Rishabha Sude Devi Pranamami Haripriya Panchakalpatarupasya Kripa Sindhu Deva Chapatidanam Bhavanebhyo Vaishnavebhyo Namonam Panchatattvatmakam Krishnam Bhaktarupa Sarupakam Bhaktavadaram Bhaktakhyanamami Bhakti Shakti Nityananda Mahanavami Sarvananda Karambaram Harinama Pradam Devam Avaduda Shiroman Namo Mahavadanyaya Krishna Prema Pradayade Krishnaya Krishna Chaitanya Namne Gauratishe Namo Vishnu Padaya Krishna Prishtaya Bhudale Srimade Bhaktivedanta Swamin Nidhinamini Namaste Saraswate Devi Gauravani Pracharne Nirvishesha Shunyavadi Pashatya Deshadari Jai Sri Krishna Chaitanya Prabhu Nityananda Sri Advaita Gadadhara Sri Vasadi Gaura Bhakta Vrinda Hare Krishna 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 Hare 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 Rama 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 Hare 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 Krishna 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 Hare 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 Rama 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 Hare Hare Nirvekar Chandraya Radhikaya Tata Hare Krishna Tattva Prabhupada ki jai, Guru Maharaj ki jai, Nitai Gaur Premanande Hare Krishna. Hare Bandhu Mat Sangin Mat Guru Man Mahadana Nishkaraka Mat Bhagya Madananda Namaste. Chandraya Srimad Bhagavatam ki jai. Hare Krishna. Sorry, എല്ലാവരുടെ ആദിത്യം ചോദിക്കുന്നു. ജന്മാഷ്ടമിന്റെ സെലിബ്രേഷൻ ഒക്കെ ആയതുകൊണ്ട് ഇപ്പൊ വന്നതേ ഉള്ളൂ. ഭഗവാന്റെ ദർശന ആരതിക്ക് വേണ്ടുന്ന ഒരിക്കലും ചെയ്തിട്ട് വന്നിട്ടുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് എല്ലാവരും ക്ഷമ ചോദിക്കുന്നു. നമുക്ക് ശ്രീമദ് ഭാഗവതത്തിൽ ദശമസ്കന്ധത്തിലെ 3-ാമത്തെ അധ്യായമാണ് ഭഗവാന്റെ അവതാരത്തെ കുറിച്ച് വിവരിക്കുന്നത്. അതിനെക്കുറിച്ച് നമുക്ക് നോക്കാം. സോറി, ഇന്ന് നമുക്ക് ശ്ലോകം ചൊല്ലാൻ നിന്ന് കഴിഞ്ഞാൽ ഒന്നും പറയാൻ കഴിയില്ല. ഞാൻ ജസ്റ്റ് അതിന്റെ വിവർത്തനം മാത്രം വായിച്ചിട്ട് പോവാം. കുറച്ച് കുറെ ശ്ലോകങ്ങൾ ഉള്ളതാണ്. അപ്പൊ ശ്ലോകങ്ങൾ മുഴുവനായിട്ട് എടുക്കുന്നില്ല കേട്ടോ. നാളെ മുതൽ നമുക്ക് ശ്ലോകം ചൊല്ലാം. നാളെ പ്രഭുപാദ് വ്യാസപൂജയാണ്. പ്രഭുപാദിനെ കുറിച്ചിട്ടുള്ള കാര്യങ്ങൾ നാളെ നോക്കുകയാണെങ്കിൽ മറ്റന്നാൾ മുതൽ നമുക്ക് പതിപോലെ ശ്രീമദ് ഭാഗവത ശ്ലോകം എല്ലാവർക്കും ചൊല്ലാം കേട്ടോ. എല്ലാവർക്കും ക്ഷമ ചോദിക്കുന്നു. ഓക്കെ, നമുക്ക് ഇപ്പോഴും അങ്ങനെ സ്ലൈഡ് കാണിക്കുന്നില്ല. ഭഗവാനെ കുറിച്ചിട്ടുള്ള ആ പ്രണാമ മന്ത്രം നമുക്ക് ചൊല്ലാം. അത് ഏറ്റുചൊല്ലാം.
ഹരേ കൃഷ്ണ. ജലധര ശശിവർണോ ഗോപവേഷോ കിശോരോ സഹചരഗണവൃന്ദേ ക്രീഡമാണോ വ്രജേഷു നടവരജിതവേഷോ നീലപീതാംബരാട്യോ ജഗതജനന ഹേതു രാമകൃഷ്ണോ നടോസ്മി. അതിന്റെ സ്ലൈഡ് ഇല്ല, ഞാനത് എല്ലാം അതിൽ ഏറ്റി ചൊല്ലിക്കൊള്ളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ഭഗവതേ വാസുദേവായ. ജലധര ശശിവർണോ ഗോപവേഷോ കിശോരോ കിശോരോ സഹചരഗണവൃന്ദേ ക്രീഡമാണോ വ്രജേഷു നടവരജിതവേഷോ നീലപീതാംബരാട്യോ ജഗതജനന ഹേതു രാമകൃഷ്ണോ നടോസ്മി. ജലധര ശശിവർണോ ഗോപവേഷോ കിശോരോ സഹചരഗണവൃന്ദേ ക്രീഡമാണോ വ്രജേഷു നടവരജിതവേഷോ നീലപീതാംബരാട്യോ ജഗതജനന ഹേതു രാമകൃഷ്ണോ നടോസ്മി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പോൾ നമുക്ക് ദശമസ്കന്ധത്തിലെ 3-ാം അധ്യായം നമുക്ക് വേഗത്തിൽ ഒന്ന് നോക്കാം. ഓക്കെ, 3-ാമത്തെ അധ്യായം, ദശമസ്കന്ധം 3-ാം അധ്യായം കൃഷ്ണാവതാരം എന്നുള്ളതാണ്. ഇതിൽ ആദ്യത്തെ 1 മുതൽ 5 വരുന്നുള്ള ശ്ലോകങ്ങൾ ഞാൻ ചൊല്ലാം, പിന്നീട് അതിന്റെ വിവർത്തനം മാത്രം വായിച്ചിട്ട് വന്നാലേ നമുക്ക് തീരുള്ളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ശുക ഉവാച. അദ സർവഗുണോപേത കാലാ പരമശോഭനഃ യർഹേവാജനജന്മർഷം ശാന്തർഷഗ്രഹതാരകം ദിശാപ്രാസേ ദുർഗാനം നിർമ്മലോടു ഗുണോദയം മഹീമംഗളഭൂയിഷ്ട പുരഗ്രാമവ്രജാകരാ നത്യാ പ്രസന്ന സലിലാ ഹൃദ്രാജലരുഹ ശ്രിയാ ദിജാളി കുലസംനാദസ്തവഗാവനരാജയഃ വവോ വായുസുഖസ്പർശ പുണ്യഗന്ധാവഹ ശുചിഃ അഗ്നയശ്ചാദിജാതീനാം ശാന്താസ്തത്ര സമിന്ദദാ മനാംസ്യാസൻ പ്രസന്നാനി സാധൂനാമസുരദ്രുഹാം ജായമാനേ ജനേ തസ്മിൻ നേദുർദുന്ദുഭയഃ സമം. വിവർത്തനം ഭാവാർത്ഥമേസി ഭക്തി വേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ്. ശ്രീ ശുകദേവ ഗോസ്വാമി പറയുന്നതാണ് അല്ലെ. ഭഗവാന്റെ അവതാരത്തിനുള്ള ശുഭമുഹൂർത്തം എത്തിയപ്പോൾ പ്രപഞ്ചം മുഴുവൻ നന്മയും സൗന്ദര്യവും ശാന്തിയും കൊണ്ട് നിറഞ്ഞു. രോഹിണി നക്ഷത്രവും അശ്വിനി പോലുള്ള നക്ഷത്രങ്ങളും ആകാശത്ത് പ്രത്യക്ഷപ്പെട്ടു. സൂര്യചന്ദ്രന്മാരും മറ്റു നക്ഷത്രങ്ങളും ഗ്രഹങ്ങളും അനുകൂല ഭാവത്തിൽ ശാന്തരായി കാണപ്പെട്ടു. ദിക്കുകളൊക്കെയും പ്രസന്നമാവുകയും മേഘങ്ങൾ ഒഴിഞ്ഞ ആകാശത്തിൽ മനോഹരമായ താരകങ്ങൾ മിന്നിത്തിളങ്ങുകയും ചെയ്തു. നഗരങ്ങൾ, ഗ്രാമങ്ങൾ, ഖനികൾ, മേച്ചിൽപ്പുറങ്ങൾ എന്നിവ അലങ്കരിക്കുന്ന ഭൂമി മംഗളവതിയായി കാണപ്പെട്ടു. നദികളിൽ തെളിഞ്ഞ ജലമൊഴുകി. ആമ്പലും താമരയും വിടർന്ന തടാകങ്ങളും വലിയ ജലാശയങ്ങളും അസാധാരണ ഭംഗിയോടെ വിളങ്ങി. നയനാഭിരാമമാം വിധം പൂക്കളും ഇലകളും നിറഞ്ഞ മരങ്ങളും ഹരിതസസ്യങ്ങളും ദേവന്മാർക്ക് വേണ്ടി മധുരസ്വരം പുറപ്പെടുവിക്കുന്ന കുയിലുകളാലും തേനീച്ചക്കൂട്ടങ്ങളാലും ചുറ്റപ്പെട്ടു. ശരീരത്തിൽ സ്പർശിക്കുമ്പോൾ സുഖം പകരുന്ന ഇളം തെന്നൽ പുഷ്പസൗരഭ്യം വഹിച്ചുകൊണ്ട് വീശി. ഹോമങ്ങൾ അനുഷ്ഠിക്കുന്ന ബ്രാഹ്മണർ വേദനിർദ്ദേശങ്ങൾ അനുസരിച്ച് ഹോമാഗ്നി കൊളുത്തിയപ്പോൾ കാറ്റിനാൽ അനങ്ങാതെ അഗ്നിനാളങ്ങൾ നിർബാധം ജ്വലിച്ചു. അങ്ങനെ അജനായ പരമദിവ്യോത്തമ പുരുഷൻ വിഷ്ണു ഭഗവാൻ അവതരിക്കാറായപ്പോൾ കംസനും കൂട്ടരും
അവതരിക്കാനായപ്പോൾ കംസനും കൂട്ടരും മൂലം സദാ ക്ലേശം അനുഭവിച്ചിരുന്ന മുനിമാരും ബ്രാഹ്മണരും ഹൃദയത്തിൽ സമാധാനം അനുഭവിച്ചു ഉപരിഗ്രഹങ്ങളിൽ നിന്നും പെരുമ്പറകൾ ഒന്നിച്ചു മുഴങ്ങാൻ തുടങ്ങി. ഭാവാർത്ഥത്തിൽ ആദ്യം പാരഗ്രാഫിൽ ശ്രീപ്രഭുപാദർ പറഞ്ഞു, ഭഗവത്ഗീതയിൽ പറഞ്ഞിരിക്കുന്നത് പോലെ തന്റെ രൂപം, ജനനം, പ്രവൃത്തികൾ എന്നിവയെല്ലാം അതീന്ദ്രിയമാണെന്നും അവയെ ശരിയായി അറിയുന്നവർ ആധ്യാത്മിക ലോകത്തിലേക്ക് മാറ്റപ്പെടാൻ സർവ്വതാ അർഹരായിത്തീരുമെന്നും ഭഗവാൻ പറയുന്നു. സ്വന്തം ഗതകാല കർമ്മങ്ങൾക്ക് അനുസൃതമായ ഒരു ഭൗതിക ശരീരം സ്വീകരിക്കുവാൻ നിർബന്ധിതനായിത്തീർന്ന സാധാരണ മനുഷ്യൻ്റേത് പോലുള്ളതല്ല ഒന്നല്ല ഭഗവാന്റെ ജനനം. ഭഗവാന്റെ അവതാരത്തിന്റെ ഉദ്ദേശം കഴിഞ്ഞ അധ്യായത്തിൽ വിവരിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ തന്നെ ആനന്ദം ഹേതുവായിട്ട് അദ്ദേഹം ആവിർഭവിക്കും. ഇപ്പോ എല്ലാ നക്ഷത്രങ്ങളും എല്ലാ ഗ്രഹങ്ങളും നല്ല ശുഭകരമായിട്ടുള്ള നിലയിൽ എത്തിച്ചേർന്ന് പറയും. എല്ലാ പുഷ്പങ്ങളും എല്ലാം വിടരുകയുണ്ടായി അല്ലെ, എല്ലാ നല്ല ലക്ഷണങ്ങൾ എല്ലായിടത്തും കാണാനായിട്ട് സാധിച്ചു എന്ന് പറയും. അപ്പൊ അതിന് ബാബാർപ്പാട് കുറെ വിശദീകരിക്കുന്നത് നമുക്ക് സമയക്കുറവ് മൂലം അത് മുഴുവനായിട്ട് എടുക്കുന്നില്ല. നമുക്ക് ഇനി അടുത്ത് വരുന്നത് വിവർത്തനം നോക്കിയിട്ട് വേഗത്തിൽ തീർക്കാം. അപ്പൊ ഇവിടെ എന്ന് പറയുന്നത് ഭഗവാന്റെ അവതാരവും ലീലകളും എല്ലാം അതീന്ദ്രിയമായിട്ടുള്ളതാണെന്ന് പറഞ്ഞാൽ അത് മനസ്സിലാക്കുകയാണെങ്കിൽ ഭൗതിക ലോകത്തിൽ വീണ്ടും പിറക്കേണ്ടതില്ല, ഭഗവാൻ ധാമത്തിലേക്ക് തിരിച്ചു പോകാമെന്ന് ശ്രീപ്രഭുപാദരുടെ കിന്നരന്മാരും ആറാമത്തെ ശ്ലോകത്തിലെ വിവർത്തനം. കിന്നരന്മാരും ഗന്ധർവന്മാരും മംഗളകരമായ ഗാനങ്ങൾ പാടാൻ തുടങ്ങി. സിദ്ധന്മാരും ചാരണന്മാരും സ്തുതികൾ അർപ്പിച്ചു. വിദ്യാധരന്മാർ അപ്സരസുകളോടൊപ്പം ആനന്ദ നൃത്തം ചവിട്ടി. ഓക്കെ, സ്ലൈഡ് ഇല്ല. ആരോഗ്യ ചാറ്റില് സ്ലൈഡ് കാണിച്ചു, സ്ലൈഡ് ഇല്ല. ഓക്കെ, ഞാൻ പെട്ടെന്ന് തീരുമാനിച്ച സമയം ഉണ്ടായില്ല, അമ്പലത്തിൽ തിരക്കായത് കൊണ്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഓക്കെ, എൻ്റെ തന്നെ മുഖം കാണുമ്പോൾ ഒരു ബോറായിട്ടുണ്ടാവും. ഓക്കെ, വേണ്ട ഒരു സ്ലൈഡ് അവിടെ കാണിക്കാം. ഓക്കെ, ദേവന്മാരും മഹർഷിമാരും ആഹ്ലാദത്തോടെ പുഷ്പവൃഷ്ടി ചൊരിഞ്ഞു. ആകാശത്ത് മേഘങ്ങൾ കുമിഞ്ഞുകൂടി. സാഗര തിരമാലകളെ അനുകരിച്ച് മൃദുവായി ഇടിമുഴക്കുകയുണ്ടായി. ഏവരുടെയും ഹൃദയാന്തരങ്ങളെ സ്ഥിതി ചെയ്യുന്ന പരമദിവ്യോത്ത പുരുഷൻ നിശയുടെ നിറഞ്ഞ അന്ധകാരത്തിൽ കിഴക്കേ ചക്രവാളത്തിൽ പൂർണ്ണചന്ദ്രൻ എന്ന പോലെ ദേവരൂപിണിയായ ദേവകിയുടെ ഹൃദയത്തിൽ നിന്ന് അവതരിച്ചു. ഒമ്പത് 10 ശ്ലോകങ്ങളിൽ ആ രൂപത്തെക്കുറിച്ച് വർണ്ണിക്കുന്നു. ഓം നമോ ഭഗവതേ വാസുദേവായ. തമദ്ഭുതം ബാലകമുമ്പു ജ്യേഷണം ചതുർഭുജം ശംഖഗദായുധം ശ്രീവത്സലക്ഷ്മം ഗളശോഭികൗസ്തുഭം പീതാംബരം സാന്ദ്രപയോധ സൗഭഗം മഹാർഹവൈഡൂര്യ കിരീടകുണ്ടലാ ദിശാ പരിഷക്ത സഹസ്രകുന്തളം ഉദ്ദാമകഞ്ചാംഗ കങ്കണാദിഭിർ വിരോജമാനം വസുദേവ ഐഷദ. താമരപിതൂവിതൾ പോലെ അത്ഭുതകരങ്ങളായ കണ്ണുകളോടും ശംഖചക്രവദാപത്മകളാകിയ ആയുധങ്ങൾ ധരിച്ച് 4 കരങ്ങളോടും കൂടിയ നവജാത ശിശുവിനെ വാസുദേവർ കണ്ടു. ശ്രീവത്സം കൊണ്ട് അങ്കിതമായ മാറിടവും ജ്വലിക്കുന്ന കൗസ്തുഭരത്നം ശോഭിക്കുന്ന കണ്ഠവും കണ്ടു. മഞ്ഞപ്പട്ട് ഉടുത്ത് കാർമേഘം പോലെ ഇരുണ്ട ശരീരവുമായി നീണ്ടു ചിതറിക്കിടക്കുന്ന മുടിയും വിലയേറിയ വൈഡൂര്യങ്ങൾ പതിച്ച അസാധാരണമായി തിളങ്ങുന്ന കിരീടവും കുണ്ടലങ്ങളും ശോഭായമാനമായ അരഞ്ഞാണവും തോൾവളകളും കൈവളകളും മറ്റ് ആഭരണങ്ങളും അണിഞ്ഞ ആശ്ചര്യകരമായ രൂപത്തോടു കൂടി ആ കുഞ്ഞ് ദർശനം നൽകി. ശിവപ്രഭുപാദന്റെ ഭാവാർത്ഥം പറയുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ഭാവാർത്ഥമാണ്. അത്ഭുതം എന്ന വാക്കിനെ സാധൂകരിക്കാനായി നവജാത ശിശുവിന്റെ അലങ്കാരങ്ങളും ഐശ്വര്യങ്ങളും വിസ്തരിച്ചു ഇവിടെ വർണ്ണിച്ചിരിക്കുകയാണ്. ബ്രഹ്മസംഹിതയും ബർഹാവതാം സമസിതാംബുജ സുന്ദരാംഗം എന്ന് സ്ഥിരീകരിക്കുന്നുണ്ട്. ഭഗവാന്റെ മനോഹരമായ രൂപം സാന്ദ്രമേഘങ്ങളുടെ കറുത്ത വർണ്ണമാർന്നതാണെന്ന്.
ചതുർഭുജം എന്ന വാക്കിൽ നിന്നും കൃഷ്ണൻ ആദ്യം 4 കരങ്ങളായി വിഷ്ണു ഭഗവാനായിട്ടാണ് പ്രത്യക്ഷപ്പെട്ടതെന്ന് വ്യക്തമാകുന്നു. മനുഷ്യരുടെ ഇടയ്ക്ക് ഒരു സാധാരണ ശിശുവും 4 കരങ്ങളുമായി ജനിച്ചിട്ടില്ല. അതുപോലെ പൂർണ്ണമായും വളർന്ന മുടിയുമായി ഒരു കുഞ്ഞ് ജനിച്ചിട്ടുണ്ടോ? അപ്പോൾ ഭഗവാന്റെ അവതാരം ഒരു സാധാരണ ശിശുവിന്റെ ജനനത്തിൽ നിന്നും തീർത്തും വ്യത്യസ്തമാകുന്നു. ചിലപ്പോൾ നീലയായും ചിലപ്പോൾ മഞ്ഞയായും മറ്റു ചിലപ്പോൾ ചുവപ്പായും കാണപ്പെടുന്ന വൈഡൂര്യം എന്ന രത്നം വൈകുണ്ഠ ലോകത്ത് ലഭിക്കുന്ന ഒന്നാണ്. ഭഗവാന്റെ കിരീടവും കുണ്ടലങ്ങളും ഈ പ്രത്യേകതര രത്നങ്ങൾ പതിച്ചതാണ്. ദേവകി മാതാവിനെയും വസുദേവർക്കും ആദ്യം ഭഗവാൻ 4 കൈകളോടുകൂടിയാണ് ദർശനം നൽകിയിട്ടുള്ളത് അല്ലെ. പിന്നെ അവരുടെ അഭ്യർത്ഥന മാനിച്ചിട്ടാണ് കംസനിൽ നിന്നും ഒളിപ്പിച്ചു വെക്കുവാനായിട്ട് ഒരു കുഞ്ഞിന്റെ രൂപം സ്വീകരിക്കുവാനായിട്ട് പറയുകയും അല്ലെ. പിന്നീട് അതിനെ ആ കുട്ടിയെ യശോദാമ്മയുടെ അടുത്തേക്ക് വൃന്ദാവനത്തിലേക്ക് മാറ്റുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. 11ാമത്തെ ശ്ലോകം പറയുന്നു. തന്റെ അത്യുത സാധാരണമായ പുത്രനെ കണ്ട് വസുദേവരുടെ കണ്ണുകൾ അത്ഭുതം കൊണ്ട് വിടർന്നു. അതീന്ദ്രിയമായ ആനന്ദത്തോടെ അദ്ദേഹം മനസ്സുകൊണ്ട് 10,000 പശുക്കളെ ശേഖരിച്ച് ഒരു അതീന്ദ്രിയമായ ഉത്സവമായി ബ്രാഹ്മണർക്ക് ദാനം ചെയ്തു. അല്ലയോ ഭരത മഹാരാജാവിന്റെ വംശജനായ പരീക്ഷിത്ത് മഹാരാജാവേ, വസുദേവർക്ക് സാക്ഷാൽ പരമദിവ്യോത്തമ പുരുഷൻ നാരായണൻ തന്നെയാണ് ഈ ശിശു എന്ന് മനസ്സിലായി. സംശയലേശമന്യേ ഇത് മനസ്സിൽ ഉറച്ചതോടെ അദ്ദേഹം ഭയരഹിതനായി തീർന്നു. തന്റെ ദേഹകാന്തി കൊണ്ട് ആ ഈറ്റില്ലം മുഴുവൻ പ്രഭാപൂരിതമാക്കിക്കൊണ്ടിരുന്ന ആ ശിശുവിന് മുന്നിൽ നമസ്കരിച്ച് അഞ്ജലി കൂപ്പി ഏകാഗ്രതയോടെ വസുദേവർ സ്തുതിക്കാൻ തുടങ്ങി. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ വസുദേവ ഉവാച. വിദിതോസി ഭവാൻ സാക്ഷാൽ പുരുഷ പ്രകൃതി പരഃ കേവലാനുഭവാനന്ദ സ്വരൂപ സർവബുദ്ധിദൃ. വസുദേവർ പറഞ്ഞു, ഹേ പ്രഭു, അങ്ങ് പരമദിവ്യോത്തമ പുരുഷനും ഭൗതിക അസ്തിത്വത്തിന് അതീതനും പരമാത്മാവുമാണ്. പരമദിവ്യോത്തമ പുരുഷനാണ് അങ്ങ് എന്ന അതീന്ദ്രിയ ജ്ഞാനം കൊണ്ട് മാത്രം കണ്ടറിയാവുന്ന അങ്ങയുടെ രൂപത്തിൽ നിന്ന് മനസ്സിലാക്കുന്നു. ഇപ്പോൾ ഞാൻ അങ്ങയുടെ സ്ഥാനം വ്യക്തമായി മനസ്സിലാക്കുന്നു. വസുദേവർക്ക് ഇവിടെ തന്റെ പുത്രനാണെന്നറിയാം. അതുപോലെ തന്നെ സാക്ഷാൽ പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ള ഭഗവാനാണ് തന്റെ പുത്രനായിട്ട് അവതരിച്ചിരുന്നത്. എന്നാൽ നന്ദമഹാരാജാവിനും യശോദാമ്മയ്ക്കും അതറിയില്ലേ. അവര് ചെറിയ കുട്ടിയായിട്ട് തന്നെ അല്ലെ നമ്മളെ ഇന്നലെ ആ ലീലകളെ കുറിച്ചൊക്കെ പറയുന്നുണ്ട്. 14ാമത്തെ ശ്ലോകം പറയുന്നു. ഹേ ഭഗവാനെ, ആദിയിൽ സ്വന്തം ബാഹ്യശക്തിയാൽ ഈ ഭൗതിക ലോകം സൃഷ്ടിച്ചത് അങ്ങാണ്. ത്രിഗുണാത്മകമായ ഈ ലോകം സൃഷ്ടിച്ചിട്ട് അങ്ങ് അതിൽ പ്രവേശിച്ചതുപോലെ കാണപ്പെടുന്നു. എന്നാൽ സത്യത്തിൽ അങ്ങ് അത് ചെയ്തിട്ടുമില്ല. പതിനാറ് 17 ശ്ലോകങ്ങൾ. പൂർണ്ണ ഭൗതിക ശക്തിയായ മഹത്വത്വം അവിഭക്തമാണ്. പക്ഷേ ഭൗതിക പ്രകൃതിയുടെ ഗുണങ്ങൾ കാരണം അത് ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം എന്നിങ്ങനെ പഞ്ചഭൂതങ്ങളായി വിഭജിച്ചതായി കാണപ്പെടുന്നു. ജീവശക്തിയുടെ കാരണത്താൽ ഈ വിഭജിക്കപ്പെട്ട ശക്തികൾ ഒന്നിച്ചേർന്ന് പ്രത്യക്ഷ പ്രപഞ്ചത്തെ കാണിച്ചു തരുന്നു. പക്ഷെ യഥാർത്ഥത്തിൽ പ്രപഞ്ച സൃഷ്ടിക്ക് മുമ്പ് തന്നെ ഈ സമഗ്ര ശക്തി ഉണ്ടായിരുന്നു. അതിനാൽ സമ്പൂർണ്ണ ഭൗതിക ശക്തി സൃഷ്ടി പ്രപഞ്ചത്തിൽ പ്രവേശിക്കുന്നതേയില്ല. അതുപോലെ അങ്ങയുടെ സാന്നിധ്യം മൂലം ഞങ്ങൾ ഈ ഇന്ദ്രിയങ്ങളിലൂടെ അങ്ങയെ കണ്ടറിഞ്ഞുവെന്ന് കരുതുന്നുവെങ്കിലും ഇന്ദ്രിയങ്ങളാൽ അങ്ങയെ കണ്ടറിയാൻ സാധ്യമല്ല. മനസ്സുകൊണ്ടോ വാക്കുകൊണ്ടോ അനുഭവിച്ചറിയാവുന്ന സാധ്യമല്ല. ഇന്ദ്രിയങ്ങൾക്ക് ചിലതിനെയൊക്കെ അനുഭവിച്ചറിയാനാകും, എല്ലാറ്റിനെയും ഗ്രഹിക്കാനാവില്ല. ഉദാഹരണത്തിന് കണ്ണുകൾ ഉപയോഗിച്ച് നമുക്ക് കാണാം, പക്ഷെ ഒന്നും രുചിച്ചറിയാനാവില്ല. അതുപോലെ അങ്ങയും ഇന്ദ്രിയഗ്രഹണ ശക്തിക്ക് അപ്പുറമാണ്. ഭൗതിക പ്രകൃതി ഗുണങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നെങ്കിലും അവ അങ്ങയെ സ്പർശിക്കുന്നില്ല. സർവ്വവ്യാപിയും അപരിചിന്നനുമായ പരമാത്മാവായ അങ്ങ് എല്ലാറ്റിന്റെയും മുഖ്യ ഘടകമാകുന്നു. അതിനാൽ അങ്ങേക്ക് അകവും പുറവുമില്ല. അങ്ങ് ഒരിക്കലും ദേവകീ ഗർഭത്തിൽ പ്രവേശിച്ചിട്ടില്ല, മറിച്ച് അങ്ങ് അവിടെ തന്നെ ഉണ്ടായിരുന്നു. പതിനെട്ടാമത്തെ ശ്ലോകം. പ്രകൃതിയുടെ ത്രിഗുണങ്ങളുടെ ഉൽപ്പന്നമായ തന്റെ ബാഹ്യ ശരീരത്തിന് ആത്മാവിൽ നിന്ന് സ്വതന്ത്രമായ നിലവിൽ കൊണ്ടെന്ന് കരുതുന്നവർ അസ്തിത്വത്തിന്റെ അടിസ്ഥാനത്തെക്കുറിച്ച് അറിവില്ലാത്തവനും അതുകൊണ്ട് തന്നെ മൂഢനുമാണ്. വിദ്വാൻമാർ അയാളുടെ നിഗമനത്തെ തള്ളിക്കളയുന്നു. കാരണം ബാഹ്യ ശരീരവും ഇന്ദ്രിയങ്ങളും ആത്മാവിൽ അധിഷ്ഠിതമല്ലാത്ത പക്ഷം മൂല്യമില്ലാത്തതായി തീരുമെന്ന് വിശദമായ ചർച്ചയിൽ വ്യക്തമാക്കിയിട്ടുള്ളതാണ്. തന്റെ തെറ്റായ നിഗമനം തിരസ്കരിക്കപ്പെട്ടാലും വിഡ്ഢിയായ മനുഷ്യൻ തന്റെ നിഗമനം ശരിയാണെന്ന് കരുതി കഴിയുന്നു. ഹേ ഭഗവാൻ, പ്രവൃത്തിരഹിതനും ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ ബാധിക്കാത്തവനും ആത്മീയ അവസ്ഥയിൽ മാറ്റമില്ലാതെ തുടരുന്നവനുമാണ് അങ്ങ്. പ്രത്യക്ഷ പ്രപഞ്ചത്തെ മുഴുവൻ സൃഷ്ടിക്കുകയും നിലനിർത്തുകയും സംഹരിക്കുകയും ചെയ്യുന്നതെന്ന് വിദ്വാൻമാരായ വേദപണ്ഡിതന്മാർ ഘോഷിക്കുന്നു. പരബ്രഹ്മവും പരമദിവ്യോത്തമ പുരുഷനായ അങ്ങയിൽ ഒരു വൈരുദ്ധ്യവുമില്ല. സത്വരജസ് തമോ ഗുണങ്ങളോട്
ആകിയ ത്രിവിധ ഭൗതിക പ്രകൃതി ഗുണങ്ങൾ അങ്ങയുടെ നിയന്ത്രണത്തിലാകിയാൽ എല്ലാം സ്വയമേവ നടന്നുപോയി. ഭഗവാനെ, ത്രിവിധമായ ഭൗതിക പ്രകൃതികൾക്ക് അപ്പുറത്ത് അതീന്ദ്രിയമായതാണ് അങ്ങയുടെ രൂപം. എങ്കിലും ത്രിലോകങ്ങളെയും പരിപാലിക്കുവാനായി അങ്ങ് സത്വഗുണത്തിൽ വിഷ്ണുവിന്റെ വെളുത്ത നിറത്തെ സ്വീകരിക്കുന്നു. രജോ ഗുണത്താൽ ആവൃതമായ സൃഷ്ടിക്കായി അങ്ങ് ചുവപ്പ് നിറത്തിൽ പ്രത്യക്ഷപ്പെടുന്നു. ഒടുവിൽ തമോ ഗുണത്താൽ ആവൃതമായ സംഹാരത്തിന്റെ ആവശ്യം വരുമ്പോൾ അങ്ങ് കാർവർണ്ണത്തിൽ പ്രത്യക്ഷമാകുന്നു. പ്രപഞ്ച സൃഷ്ടിക്ക് മുഴുവൻ വിധാതാവായ അല്ലയോ ഭഗവാനെ, ഈ ലോകത്തെ രക്ഷിക്കാൻ ആഗ്രഹിച്ച് അങ്ങിപ്പോൾ എന്റെ ഗൃഹത്തിൽ അവതരിച്ചിരിക്കുന്നു. ക്ഷത്രിയ രാജാക്കന്മാരുടെ വേഷമണിഞ്ഞവരും യഥാർത്ഥത്തിൽ അസുരന്മാരുമായ രാഷ്ട്രീയക്കാരുടെ നേതൃത്വത്തിൽ ലോകമെങ്ങും നടമാടുന്ന സൈന്യങ്ങളൊക്കെയും അങ്ങ് കൊന്നൊടുക്കുമെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്. നിഷ്കളങ്കരായ പൊതുജനങ്ങളെ സംരക്ഷിക്കുവാൻ അവർ അങ്ങയാൽ വധിക്കപ്പെടുക തന്നെ വേണം. പ്രഭുപാദന്റെ ഭാഗത്ത് പറഞ്ഞു, കൃഷ്ണൻ ഈ ലോകത്ത് പ്രത്യക്ഷപ്പെടുന്ന 2 ലക്ഷ്യങ്ങൾക്കായിട്ടുള്ളതാണ്. പരിത്രാണായ സാധൂന വിനാശായ ച ദുഷ്കൃതാം. നിഷ്കളങ്കര നർമ്മികരുമായ ഭഗവത് ഭക്തരെ രക്ഷിക്കാനും നായ്ക്കളെ പോലെ വെറുതെ കുരയ്ക്കുകയും അധികാരത്തിനായി കടിപിടി കൂടുകയും ചെയ്യുന്ന അജ്ഞാനികളും അസംസ്കൃതമായ അസുരന്മാരെ നിഗ്രഹിക്കുവാനും. പ്രഭുപാദര് ഹരിനാമത്തെ കുറിച്ച് ഇവിടെ വിശദീകരിക്കുന്നു. കലികാലേ നാമരൂപേ കൃഷ്ണാവതാരം എന്നറിയപ്പെടുന്നു. ഹരേ കൃഷ്ണ പ്രസ്താവനവും കൃഷ്ണന്റെ ഒരു അവതാരമാണ്. ഹരേ കൃഷ്ണ പ്രസ്ഥാനം എന്ന് പറയുന്നത് അതും ഭഗവാന്റെ അവതാരമാണെന്നും പറയും. ഭഗവാന്റെ തിരുനാമത്തിന്റെ രൂപത്തിലുള്ള നാമരൂപേ അവതാരം അസുര പ്രകൃതികളായ ഭരണകർത്താക്കളെയും രാഷ്ട്രീയക്കാരെയും ശരിക്കും ഭയപ്പെടുന്ന നാം ഓരോരുത്തരും ഈ കൃഷ്ണാവതാരത്തെ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ എന്ന മഹാമന്ത്രത്തെ സ്വാഗതം ചെയ്യണം. അപ്പോൾ നാം ഈ ആസുരിക ഭരണകർത്താക്കളുടെ ഉപദ്രവത്തിൽ നിന്നും രക്ഷപ്പെടും. ഇപ്പോൾ സർക്കാരിന്റെ അത്യുന്നത പദവികൾ ഏത് കുതന്ത്രം ഉപയോഗിച്ചും പിടിച്ചെടുക്കുമാറ് ശക്തിശാലികളാണ് അവർ. ദേശീയ സുരക്ഷയും ഏതെങ്കിലും അടിയന്തരാവസ്ഥയുടെയും പേര് പറഞ്ഞ അസംഖ്യം ആൾക്കാരെ പീഡിപ്പിക്കുകയും അവർക്ക് കഴിയും. ഒരു അസുരനെ മറ്റൊരു അസുരൻ തോൽപ്പിച്ചേക്കാം, പക്ഷേ ജനത്തിന്റെ യാതന അവസാനിക്കാതെ തുടർന്നു. ലോകമാനം ഇന്നൊരു അരക്ഷിതവും ആപത്കരമായ അവസ്ഥയിലാണ്. ശ്രീലപ്രഭുപാദർ എന്താ പറയുന്നത്? ഹരേ കൃഷ്ണ പ്രസ്ഥാനം എന്ന് പറയുന്നതും ഒരു കൃഷ്ണന്റെ അവതാരമാണെന്ന് പറയുന്നു. കലികാലെ നാമരൂപേ കൃഷ്ണ അവതാരം. കലിയുഗത്തിൽ ഭഗവാൻ നാമത്തിന്റെ രൂപത്തിൽ അവതരിച്ചു. അല്ലെ? ശ്രീലപ്രഭുപാദർ എന്താണ് ചെയ്തിട്ടുള്ളത്? ലോകം മുഴുവൻ കൃഷ്ണാബോധം പ്രചരിപ്പിക്കുകയുണ്ടായി. ഭഗവാന്റെ തിരുനാമം, അല്ലെ, ശ്രീ ചൈതന്യ മഹാപ്രഭു സാക്ഷാൽ ഭഗവാൻ തന്നെയാണ്. ശ്രീ ചൈതന്യ മഹാപ്രഭു തുടങ്ങി വെച്ചിട്ടുള്ളതാണ് ഈ സങ്കീർത്തന പ്രസ്ഥാനം. അപ്പൊ ഇതും ഒരു ഭഗവാന്റെ അവതാരം തന്നെയാണ്. പ്രഭാതർ പറയുന്നു, ഈ ഹരിനാമം കൊണ്ട് തന്നെ അങ്ങനെയുള്ള അസുരന്മാരെയൊക്കെ തോൽപ്പിക്കാൻ സാധിക്കും. അല്ലെ? ശ്രീ ചൈതന്യ മഹാപ്രഭു നാമസങ്കീർത്തനം തടസ്സപ്പെടുത്തിയപ്പോൾ ചാന്ദകാസിയുടെ വീട്ടിലേക്ക് ഒരു ആൾക്കൂട്ടത്തെയൊക്കെ സംഘടിപ്പിച്ച് ഭക്തന്മാരെയൊക്കെ സംഘടിപ്പിച്ചുകൊണ്ട് ഒരു പ്രകടനമായിട്ട് പോവുകയുണ്ടായി. അല്ലെ? ചാന്ദകാസി ഭയപ്പെട്ട് മഹാപ്രഭുവിന്റെ അടുത്ത് വന്നിട്ട് എല്ലാം ക്ഷമിക്കാനായിട്ട് പറയുന്നുണ്ട്. അല്ലെ? അപ്പൊ ഹരിനാമ സങ്കീർത്തനത്തെ അസുരന്മാരൊക്കെ ഭയപ്പെടുന്നു. ഭഗവാനെ ഭയപ്പെടുന്ന പോലെ തന്നെ ഭഗവാന്റെ ശബ്ദ അവതാരം, ഭഗവാന്റെ നാമരൂപത്തിലുള്ള അവതാരത്തെയും അവരൊക്കെ ഭയപ്പെടുന്നു എന്ന്. അല്ലെ? എല്ലാവരെയും ഹരിദാസ് താക്കൂർ നാമം ജപിക്കുമ്പോഴും അസുരശക്തികളൊക്കെ ഭയപ്പെട്ടു. അല്ലെ? ഇന്നും കാണാൻ നമുക്ക് നമ്മുടെ ചുറ്റിലും തന്നെ ഭഗവാന്റെ തിരുനാമം ജപിക്കും ഭക്തിത സേവനങ്ങളൊക്കെ ചെയ്യുമ്പം അത് അസുരന്മാരെ അസ്വസ്ഥപ്പെടുത്തുന്നു. അല്ലെ? അവരെ അസ്വസ്ഥരാകുന്നു. അവര് ഭക്തന്മാർക്കെതിരെ പലതരത്തിലുള്ള കാര്യങ്ങളും പ്രവർത്തിക്കുകയൊക്കെ ചെയ്യും. അപ്പോ അവരെ ഭയപ്പെടുത്തുന്നു. ഭഗവാന്റെ തന്നെ ശബ്ദ അവതാരം, ഭഗവാന്റെ നാമരൂപത്തിലുള്ള അവതാരം, അതും ഭഗവാൻ തന്നെയാണെന്ന് ശ്രീലപ്രഭുപാദർ ഇവിടെ പ്രസ്താവിക്കുന്നു. അതുപോലെ തന്നെ കൃഷ്ണാവബോധ പ്രസ്ഥാനം അതും ഭഗവാന്റെ ഒരു അവതാരമാണ്. ശ്രീലപ്രഭുപാദർ ദേവന്മാരുടെ അധിപനായ അല്ലയോ ഭഗവാനെ, അങ്ങ് ഞങ്ങളുടെ ഗൃഹത്തിൽ ജനിച്ച് തന്നെ വധിക്കുമെന്ന പ്രവചനം ശ്രവിച്ച സംസ്കാരശൂന്യനായ ഈ കംസൻ അങ്ങയുടെ അനേകം ജ്യേഷ്ഠന്മാരെ വധിച്ചു അങ്ങ് അവതരിച്ച വിവരം പടയാളികളിൽ നിന്ന് അറിഞ്ഞാലുടൻ അങ്ങയെ കൊല്ലാൻ ആയുധവുമേന്തി അവനെത്തും. വസുദേവര് പറയുന്നു, കംസനെ വധിക്കും. അല്ലെ? ദേവകിയുടെ 8ാമത്തെ പുത്രൻ നിന്റെ അന്തകനാണെന്ന് നേരത്തെ തന്നെ അശരീരി കേട്ടിട്ടുണ്ടായിരുന്നു. അല്ലെ? അതിനു വേണ്ടിയിട്ട് കംസൻ വെയിറ്റ് ചെയ്യുന്നതാണ്. അല്ലെ? അതുകൊണ്ട് പറയുന്നു, നിന്നെ അന്വേഷിച്ചു വരും കംസൻ എന്നുള്ളത്. ശുഭദേവ ഗോസ്വാമി തുടർന്നു, കംസനെ ഭയന്നുകൊണ്ടിരുന്ന ദേവകി തന്റെ ശിശുവിനെ പരമദിവ്യോത്തമ പുരുഷന്റെ എല്ലാ ലക്ഷണങ്ങളും ഉണ്ടെന്ന് കണ്ട് അത്ഭുത പരതന്ത്രയായി ഭഗവാനെ സ്തുതിക്കാൻ ആരംഭിച്ചു. നമോ ഭഗവതേ വാസുദേവ. ശ്രീ ദേവകിവാച
രൂപം യത്തത് പ്രാഹുരവ്യക്തമാദ്യം ബ്രഹ്മജ്യോതിർ നിർഗുണാം നിർവികാരം സത്താമാത്രം നിർവിശേഷം നിരീഹം സത്വം സാക്ഷാത് വിഷ്ണുരധ്യാത്മദീപഃ. ശ്രീ ദേവകി മാതാവ് പറഞ്ഞു, പ്രിയപ്പെട്ട ഭഗവാനെ, വ്യത്യസ്ത വേദങ്ങളുള്ളവയിൽ ചിലത് പറയുന്നത് അങ്ങ് വാക്കാലോ മനസ്സാലോ അറിയാൻ കഴിയാത്തവനാണ് എന്നാണ്. എന്നിരുന്നാലും ഈ പ്രത്യക്ഷ പ്രപഞ്ചത്തിന് മുഴുവൻ മൂലകാരണം അങ്ങാണ്. സൂര്യനെ പോലെ ഉജ്ജ്വല പ്രഭ തൂകുന്ന അങ്ങ് സർവശ്രേഷ്ഠനായ ബ്രഹ്മമാണ്. അങ്ങ് ഭൗതിക കാരണരഹിതനാണ്. മാറ്റങ്ങൾക്ക് വിധേയനാകാത്ത അങ്ങേക്ക് ഭൗതിക മോഹങ്ങൾ ഏതുമില്ല. അങ്ങാണ് മൂലപദാർത്ഥം എന്ന് വേദങ്ങൾ പറയുന്നു. വേദങ്ങൾക്കെല്ലാം ആദികാരണമായ അങ്ങയെ അറിഞ്ഞാൽ ഒരുവനെ എല്ലാം ക്രമേണ വ്യക്തമാകും. ബ്രഹ്മജ്യോതിയിൽ നിന്നും പരമാത്മാവിൽ നിന്നും വ്യത്യസ്തനായിരിക്കെ തന്നെ അങ്ങ് അവയിൽ നിന്നും വ്യത്യസ്തനല്ല. എല്ലാം അങ്ങയിൽ നിന്നും പുറപ്പെടുന്നു. ചുരുക്കത്തിൽ സർവകാരണനായ വിഷ്ണു ഭഗവാനായ അങ്ങ് എല്ലാ അതീന്ദ്രിയ ജ്ഞാനങ്ങളുടെയും വെളിച്ചമാകും. നേരത്തെ വസുദേവര് പറഞ്ഞു അങ്ങ് സാക്ഷാൽ പരമദിവ്യം അല്ലെ. ഇപ്പൊ ദേവകി മാതാവും പറയും അല്ലെ, അവർക്കറിയാം ഞങ്ങളുടെ കുട്ടിയായിട്ട് വന്നിട്ടുള്ളത് ഭഗവാനാണ്. 25ാമത്തെ ശ്ലോകം പറയുന്നു, കോടാനുകോടി വർഷങ്ങൾക്ക് ശേഷം മഹാപ്രളയം ഉണ്ടാകുമ്പോൾ പ്രത്യക്ഷവും അപ്രത്യക്ഷവുമായ സർവവും കാലവേഗത്തിൽ നശിച്ചു പോകും. പഞ്ചഭൂതങ്ങൾ സൂക്ഷ്മതത്വത്തിൽ പ്രവേശിക്കും. ഗോചരമായ വസ്തുവിഭാഗങ്ങൾ അഗോചരമായ തത്വത്തിൽ അവ്യക്ത തത്വത്തിൽ ലയിക്കും. അങ്ങ് മാത്രം അവശേഷിക്കും. അനന്തശേഷനാകമെന്ന് അങ്ങ് അറിയപ്പെടുന്നു. അല്ലയോ ഭൗതിക ശക്തിയുടെ പ്രോത്ഘടകനായുള്ളവനെ, ഈ അത്ഭുതകരമായ സൃഷ്ടി പ്രവർത്തിക്കുന്നത് ക്ഷണങ്ങളും നിമിഷങ്ങളും മണിക്കൂറുകളും വർഷങ്ങളുമായി വിഭജിക്കപ്പെട്ടിരിക്കുന്ന കാലം എന്ന വൻ ശക്തിയുടെ നിയന്ത്രണത്തിലാണ്. കോടാനുകോടി വർഷങ്ങൾ നീളുന്ന ഈ കാലം എന്ന ഘടകം വിഷ്ണു ഭഗവാന്റെ മറ്റൊരു രൂപം മാത്രമാണ്. കാലത്തിന്റെ നിയന്താവായ അങ്ങ് പ്രവർത്തിക്കുന്നതും അങ്ങയുടെ ലീല മാത്രം. എല്ലാ ഐശ്വര്യങ്ങളുടെയും ധാമമാണ് അങ്ങ്. അങ്ങയുടെ മുന്നിൽ ഞാൻ പൂർണ്ണ ശരണാഗതി അടഞ്ഞുകൊള്ളട്ടെ. വേറെ ഗ്രഹങ്ങളിലേക്ക് ഓടി രക്ഷപ്പെട്ടാലും ഈ ഭൗതിക ലോകത്തുള്ള ആരും ജനന മരണ ജരാരോഗാദി ദുഃഖങ്ങളിൽ നിന്നും സ്വതന്ത്രരാകുന്നില്ല. പക്ഷേ ഇപ്പോൾ അങ്ങ് പ്രത്യക്ഷപ്പെട്ടിരിക്കുകയാൽ ഹേ ഭഗവാനെ, മരണം അങ്ങയെ ഭയന്നോടിപ്പോകുന്നു. അങ്ങയുടെ കാരുണ്യ അതിരേകത്താൽ ഭഗവത് പാദാംബുജങ്ങളിൽ അഭയം ലഭിച്ച ജീവാത്മാക്കൾ പൂർണ്ണരായും ശാന്തമനസ്കരായി ഉറങ്ങുന്നു. ഭഗവാനെ, ഭക്തരുടെ എല്ലാ ഭയങ്ങളെയും ഇല്ലായ്മ ചെയ്യുന്നവനാകിയാൽ അങ്ങയോട് ഞങ്ങളെ രക്ഷിക്കാനും കംസനെ കുറിച്ചുള്ള കഠിന ഭയത്തിൽ നിന്ന് മോചിപ്പിക്കുവാനും അപേക്ഷിച്ചുകൊള്ളുന്നു. പരമദിവ്യോത്തമ പുരുഷനായ വിഷ്ണുവായുള്ള അങ്ങയുടെ ഈ രൂപം യോഗികൾ ധ്യാനത്തിൽ ആരാധിച്ചിരിക്കുന്നു. ഭൗതിക നയനങ്ങളാൽ വീക്ഷിക്കുന്നവർക്ക് ഈ രൂപത്തെ ദയവായി അദൃശ്യമാക്കിയാൽ. അല്ലയോ മധുസൂദന, അങ്ങയുടെ ആവിർഭാവത്താൽ കംസനെ കുറിച്ചുള്ള ഭയം നിമിത്തം ഞാൻ കൂടുതൽ ഉത്കണ്ഠാകുലയാകുന്നു. അതിനാൽ അങ്ങന്റെ ഉദരത്തിൽ പിറന്നുവെന്ന് മഹാപാപിയായ കംസൻ മനസ്സിലാക്കാതിരിക്കാൻ വേണ്ടത് ചെയ്യണമേ. അല്ലയോ ഭഗവാനെ, സർവ്വവ്യാപിയായ പരമദിവ്യോത്തമ പുരുഷനാണ് അങ്ങ്. അങ്ങയുടെ ശംഖചക്ര ഗദാപത്മങ്ങളോട് കൂടിയ അതീന്ദ്രിയമായ ചതുർഭുജ രൂപം ഈ ലോകത്ത് അസ്വാഭാവികമാണ്. ദയവായി ഈ രൂപത്തെ അങ്ങ് പിൻവലിച്ചാലും എന്നിട്ട് ഒരു സാധാരണ മനുഷ്യ ശിശുവിന്റെ മട്ടിലാവുക. അപ്പോൾ ഞാൻ അങ്ങയെ എവിടെയെങ്കിലും ഒളിപ്പിക്കുവാൻ ശ്രമിക്കാം. കംസനെ ഭയന്നിട്ട് എവിടെയെങ്കിലും ഒളിപ്പിക്കാൻ ശ്രമിക്കാമെന്ന് ദേവകി മാതാവ് പറയുന്നു. ചെറിയ കുട്ടിയുടെ രൂപം സ്വീകരിക്കുവാനായി. ഭാവാർത്ഥത്തിൽ പ്രഭുപാദർ പറഞ്ഞു, മറ്റു കുഞ്ഞുങ്ങളെയൊക്കെ കംസന് കൈമാറിയതുപോലെ ചെയ്യാതെ പരമദിവ്യോത്തമ പുരുഷനെ എവിടെയെങ്കിലും ഒളിപ്പിക്കുക എന്നതിനെ കുറിച്ച് ദേവകി ആലോചിച്ചത്. എല്ലാ ശിശുക്കളെയും കംസന് നൽകാമെന്ന് വാഗ്ദാനം ചെയ്തിരുന്നെങ്കിലും ഇക്കുറി അത് ലംഘിച്ച് കുഞ്ഞിനെ ഒളിപ്പിക്കുവാനാണ് വസുദേവരും ആഗ്രഹിച്ചു. പക്ഷെ അത്ഭുതകരമായി ചതുർഭുജ രൂപത്തിൽ ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടത് മൂലം ഒളിപ്പിക്കലും അസാധ്യമായി തീർന്നു. 31ാമത്തെ ശ്ലോകം പറയുന്നു, പ്രളയകാലം ആഗതമാകുമ്പോൾ ചരാചരങ്ങളായ എല്ലാ സൃഷ്ടികളും അടങ്ങുന്ന ഈ പ്രപഞ്ചം മുഴുവൻ അങ്ങയുടെ അതീന്ദ്രിയ ശരീരത്തിൽ പ്രവേശിക്കുകയും യാതൊരു ബുദ്ധിമുട്ടും കൂടാതെ അവിടെ തങ്ങിയിരിക്കുകയും ചെയ്യുന്നു. പക്ഷെ ഇപ്പോഴിതാ ഈ അതീന്ദ്രിയ രൂപം എന്റെ ഗർഭത്തിൽ നിന്നും ഉദയം കൊണ്ടിരിക്കുന്നു. ജനങ്ങൾക്ക് ഇത് വിശ്വസിക്കുവാൻ കഴിയുകയില്ല. ഞാൻ എല്ലാവരുടെയും പരിഹാസത്തിനു പാത്രമാവുകയും ചെയ്യും. പരമദിവ്യോത്തമ പുരുഷൻ ഇങ്ങനെ അരുളി ചെയ്തു, പതിവ്രതകളിൽ ഉത്തമയായ പ്രിയ മാതാവേ, സ്വയംഭൂ മന്വന്തരത്തിൽ ഒരു പൂർവ്വജന്മത്തിൽ ഭവതി കൃഷ്ണി എന്നറിയപ്പെട്ടു. വസുദേവരാട്ടെ സുതപസ് എന്നു പേരായ പരമ പുണ്യവാനായ പ്രജാപതിയുമായിരുന്നു. ഭാവാർത്ഥ പ്രഭുപാദർ പറയുന്നു, ഇപ്പോൾ മാത്രമല്ല പണ്ടും ദേവകി തന്റെ മാതാവായിട്ടുണ്ടെന്ന് പരമദിവ്യോത്തമ പുരുഷൻ വെളിപ്പെടുത്തുകയാണ്. കൃഷ്ണൻ ശാശ്വതനാണ്. തന്റെ ഭക്തരിൽ നിന്ന് മാതാപിതാക്കളെ തെരഞ്ഞെടുക്കുന്നതും ശാശ്വതമായി നടന്നു വരുന്നു. ഇതിനു മുൻപും ദേവകി ഭഗവാന്റെ മാതാവും വസുദേവർ പിതാവുമായിരുന്നിട്ടുണ്ട്.
അന്നവർ കൃഷ്ണിയും സുതപസ്സുമായിരുന്നു. ഭഗവാൻ അവതരിക്കുമ്പോൾ തന്റെ ശാശ്വതമായ മാതാപിതാക്കന്മാരെ സ്വീകരിക്കുന്നു. അവർ കൃഷ്ണനെ പുത്രനായും സ്വീകരിക്കുന്നു. ഇത് ശാശ്വതമായി നടന്നു വരുന്ന നിത്യലീലയാണ്. അതിനാൽ അത്ഭുതത്തിനോ പരിഹാസത്തിനോ വകയില്ല. ഭഗവാൻ തന്നെ ഭഗവത്ഗീതയിൽ സ്ഥിരീകരിച്ചിരിക്കുന്നത് പോലെ ജന്മകർമ്മജമേ ദിവ്യം ഏവം തത്വാദേഹം പുനർജന്മനായി മാവേദി സ്വർജന. അപ്പൊ ഭഗവാന്റെ അവതാരവും ലീലകളും ഒക്കെ അതീന്ദ്രിയമായിട്ടുള്ളതാണെന്ന് പറഞ്ഞു അല്ലെ. അത് ഗ്രഹിച്ചവർ വീണ്ടും ഈ ഭൗതിക ലോകത്തിൽ പിറക്കേണ്ട തിരിച്ച് ഭഗവത് ധാമത്തിൽ എത്തുന്നത്. അപ്പൊ നേരത്തെ കൃഷ്ണിഗർഭനായിട്ട് ഭഗവാൻ അവതരിച്ചിരുന്നു. പ്രജകളെ സൃഷ്ടിക്കണമെന്ന് ബ്രഹ്മദേവൻ ആജ്ഞാപിച്ചപ്പോൾ ആദ്യം തന്നെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ച് നിങ്ങൾ ഇരുവരും കഠിന തപസ്സുകൾ ആചരിച്ചു. എന്റെ പ്രിയ മാതാപിതാക്കന്മാരെ, മഴയും കാറ്റും കൊടും വെയിലും പൊള്ളുന്ന ചൂടും ഘനശൈത്യവും എന്നിങ്ങനെ വിവിധ ഋതുക്കൾ അനുസരിച്ചുള്ള എല്ലാ ബുദ്ധിമുട്ടുകളും നിങ്ങൾ സഹിച്ചു. പ്രാണായാമം പരിശീലിച്ച് യോഗം വഴി ശ്വാസത്തെ നിയന്ത്രിച്ചും വായുവും മരങ്ങളിൽ നിന്ന് പൊഴിയുന്ന ഉണങ്ങിയ ഇലകൾ മാത്രം ഭക്ഷിച്ചു. മനസ്സിലെ മാലിന്യങ്ങൾ മുഴുവൻ നിങ്ങൾ നീക്കിക്കളഞ്ഞു. അങ്ങനെ ശാന്തമായ മനസ്സോടുകൂടി എന്നിൽ നിന്നും വരം ആഗ്രഹിച്ച് നിങ്ങൾ എന്നെ ആരാധിച്ചു. അങ്ങനെ എന്നെക്കുറിച്ചുള്ള അവബോധത്തിൽ കൃഷ്ണാബോധത്തിൽ മുഴുകി കഠിന തപാനുഷ്ഠാനങ്ങൾ നിർവഹിച്ചുകൊണ്ട് നിങ്ങൾ 12,000 ദേവവർഷങ്ങൾ കഴിച്ചു. അല്ലയോ പാപരഹിതനായ ദേവകി മാതാവേ, ശക്തമായ വിശ്വാസത്തോടും ഭക്തിയോടും തപാനുഷ്ഠാനങ്ങളോടും കൂടി എന്നെ ഹൃദയത്തിൽ പ്രതിഷ്ഠിച്ച് നിങ്ങൾ ഇരുവരും നിരന്തരമായി ധ്യാനിച്ചപ്പോൾ 12,000 ദിവ്യവത്സരങ്ങൾ കടന്നു പോവുകയും നിങ്ങളിൽ ഞാൻ അതീവ സന്തുഷ്ടനായി തീരുകയും ചെയ്തു. വരം കൊടുക്കുന്നവരിൽ വെച്ച് ഉത്തമനായ ഞാൻ ഇതേ കൃഷ്ണരൂപത്തിൽ നിങ്ങളുടെ മുന്നിൽ പ്രത്യക്ഷപ്പെടുകയും ഇഷ്ടമുള്ള വരം ചോദിച്ചുകൊള്ളാൻ ആവശ്യപ്പെടുകയും ചെയ്തു. അപ്പോൾ എന്നെ പോലിരിക്കുന്ന ഒരു പുത്രനെ വേണമെന്ന് ആഗ്രഹം നിങ്ങൾ പ്രകടിപ്പിച്ചു. അപ്പൊ അതിന്റെ പറയുന്നു, ഈ യുഗത്തിൽ നാമൊക്കെ പതീതരാണ്. പക്ഷെ പരമദിവ്യോത്ത പുരുഷൻ ഭഗവത് പ്രേമം തമ്മിൽ നേരിട്ട് ചൊരിയുന്നതിനായി ശ്രീ ചൈതന്യ മഹാപ്രഭുവായി പ്രത്യക്ഷപ്പെട്ടു. ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ അനുയായികൾ ഇതിനെ പാടിപ്പുകഴ്ത്തുന്നു. രൂപഗോസ്വാമി ഇപ്രകാരം പറഞ്ഞിട്ടുണ്ട്: നമോ മഹാവധന്യായ കൃഷ്ണ പ്രേമ പ്രദായതേ കൃഷ്ണായ കൃഷ്ണ ചൈതന്യ നാംനേ ഗൗരകൃഷ്ണ. ഈ ശ്ലോകത്തിൽ ശ്രീ ചൈതന്യ മഹാപ്രഭുവിനെ മഹാവധന്യായ എന്നാണ് പറഞ്ഞത്. ഉദാരമതികളായ വ്യക്തികളിൽ വെച്ച് അതിശ്രേഷ്ഠൻ എന്നാണ് അർത്ഥം. കാരണം ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിച്ചാൽ മാത്രം മതിയാകുമാറ് അത്ര എളുപ്പത്തിൽ കൃഷ്ണനെ അദ്ദേഹം ലഭ്യമാക്കി തന്നു. അതിനാൽ ശ്രീ ചൈതന്യ മഹാപ്രഭു തന്നെ തന്ന അനുഗ്രഹം നമ്മൾ ഉപയോഗപ്പെടുത്തണം. ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കു വഴി എല്ലാ മാലിന്യങ്ങളിലും നമ്മളിൽ നിന്നും നീങ്ങിപ്പോവുകയും ചേതോദർപ്പണമാർജനം, കൃഷ്ണനാണ് സ്നേഹത്തിന്റെ ഒരേ ഒരു ഭാജനം എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിവുണ്ടാവുകയും ചെയ്തു. കീർത്തനാദേവ കൃഷ്ണസ്യ മുക്തസംഗം പരമ്പര. അതിനാൽ ആയിരക്കണക്കിന് സംവത്സരങ്ങൾ കഠിന തപസ്സുകൾ ആചരിക്കേണ്ട ആവശ്യമില്ല. കൃഷ്ണനെ എങ്ങനെ സ്നേഹിക്കണമെന്നും എപ്പോഴും അദ്ദേഹത്തിന്റെ സേവനങ്ങളിൽ എങ്ങനെ മുഴുകണമെന്നും പഠിച്ചാൽ മാത്രം മതി. സേവേന്മുഖി ജിഹ്വാദേ സ്വയമേവ സ്ഫുരത്യത്. അതുവഴി നമുക്ക് എളുപ്പത്തിൽ സ്വഗേഹമായ ഭഗവത് ധാമത്തിലേക്ക് മടങ്ങിപ്പോവാം. ഒരു കുഞ്ഞിനെ ലഭിക്കുവാനോ അതുപോലെ എന്തെങ്കിലും ഭൗതിക ആവശ്യങ്ങൾക്കോ ആയി ഭഗവാനെ ഇവിടേക്ക് കൊണ്ടുവരുന്നതിന് പകരം സ്വഗേഹമായ ഭഗവത് ധാമത്തിലേക്ക് തിരിച്ചു തന്നാൽ എന്താണ് നമുക്ക് ഭഗവാനുമായുള്ള യഥാർത്ഥ ബന്ധമെന്നറിയാൻ കഴിയും. ആ ശാശ്വത ബന്ധത്തിൽ എന്നേക്കുമായി മുഴുകുകയും ചെയ്യാം. ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കു വഴി ക്രമേണ പരമദിവ്യത്വ പുരുഷനുള്ള നമ്മുടെ ശാശ്വത ബന്ധം വളർത്തിയെടുക്കുകയും ഒടുവിൽ സ്വരൂപസിദ്ധി എന്ന പൂർണ്ണസ്ഥിതിയിൽ എത്തിച്ചേരുകയും ഈ അനുഗ്രഹം മുതലെടുത്ത് സ്വഗേഹത്തിലേക്ക് മടങ്ങിപ്പോവുകയുമാണ് വേണ്ടത്. ശ്രീല നരോത്തമദാസ് ഠാക്കൂർ ഇങ്ങനെ പാടിയിട്ടുണ്ട്: പതിത പവനാഹേതു തവവതാര. പതിതാത്മാക്കളായ നമ്മെ എല്ലാവരെയും മോചിപ്പിച്ച് നമ്മിൽ ഭഗവത് പ്രേമം നേരിട്ട് ചൊരിയാൻ അവതരിച്ചതാണ് ശ്രീ ചൈതന്യ മഹാപ്രഭു. അദ്ദേഹത്തിന്റെ ഈ മഹത്തായ വരത്തെ നാം പരമാവധി ഉപയോഗപ്പെടുത്തൽ. ശ്രീല പ്രഭുപാദർ വളരെ വിശദമായിട്ട് പറയുന്നു അല്ലെ. ഇവിടെ കൃഷ്ണിയും സുതപസും ആയിരക്കണക്കിന് വർഷങ്ങൾ കഠിനമായിട്ടുള്ള തപസ് അനുഷ്ഠിച്ചു എന്ന് പറയുന്നു അല്ലെ. ഭഗവാനെ പുത്രനായിട്ട് ലഭിക്കുവാനായിട്ട് 12,000 ദിവ്യവത്സരങ്ങൾ തപസ് ചെയ്തു എന്ന് പറയും. ശ്രീല പ്രഭുപാദർ പറയുന്നു, നമുക്കിങ്ങനെ 10,000 വർഷങ്ങളൊന്നും വലിയ കഠിന തപസ്സൊന്നും ചെയ്യേണ്ട. ശ്രീ ചൈതന്യ മഹാപ്രഭു ഭഗവാൻ തന്നെ നേരിട്ട് വന്നിട്ട് കൃഷ്ണപ്രേമം എല്ലാവർക്കും വിതരണം ചെയ്തു. ഭഗവത്തിന്റെ തിരുനാമം എല്ലാവർക്കും വിതരണം ചെയ്തിട്ടുണ്ട്. അത് നമ്മൾ ജപിക്കുക മാത്രമേ വേണ്ടൂ. ഭഗവാന്റെ ഭക്തിയുത സേവനങ്ങൾ ചെയ്യുക വേണ്ടൂ അല്ലെ. വളരെ എളുപ്പത്തിൽ ഈ ഭഗവത് ധാമത്തിലേക്ക് തിരിച്ചു പോകാനായിട്ട് സാധിക്കും അല്ലെ. നിസ്സാരമായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടി ഭഗവാനെ ഇവിടെ വരുത്തിക്കുകയല്ല വേണ്ടത് എന്ന് പറയുന്നത്. നമ്മൾ ഭഗവാന്റെ ഭക്തിയുത സേവനങ്ങൾ ചെയ്ത് സ്വഗേഹത്തിലേക്ക്
സ്വന്തം വീട്ടിലേക്ക് ഭഗവത് ധാമത്തിലേക്ക് തിരിച്ചു പോവുകയാണ് വേണ്ടതെന്ന് ശ്രീല പ്രഭുപാദർ ഇവിടെ വിവരിക്കുന്നു. ഭാര്യ ഭർത്താക്കന്മാരും എന്നാൽ പുത്രന്മാരില്ലാത്തവരുമായ നിങ്ങൾ കാമാസക്തിയിൽ ആകൃഷ്ടരായി, എന്തെന്നാൽ ദേവമായിയുടെ അതീന്ദ്രിയ പ്രേമത്തിന്റെ സ്വാധീനത്തിന് വശപ്പെട്ട നിങ്ങൾ എന്നെ പുത്രനായി ലഭിക്കണമെന്ന് ആഗ്രഹിച്ചു. അതിനാൽ തന്നെ ഒരിക്കലും ഈ ഭൗതിക ലോകത്തിൽ നിന്നുള്ള മുക്തി ആഗ്രഹിച്ചതുമില്ല. പറയുന്നു, നിങ്ങൾ വേറൊന്നും ആഗ്രഹിച്ചില്ല, പുത്രൻ വേണമെന്നാണ് ആഗ്രഹിച്ചത്. നിങ്ങൾ ആ വരം നേടുകയും ഞാൻ അന്തർദാനം ചെയ്യുകയും ചെയ്ത ശേഷം നിങ്ങൾ ഇരുവരും എന്നെ പോലെ ഒരു പുത്രൻ ഉണ്ടാകാനായി സംഭോഗത്തിൽ ഏർപ്പെടുകയും ഞാൻ നിങ്ങളുടെ ആഗ്രഹം നിറവേറ്റിത്തരികയും ചെയ്തു. ലാളിത്യത്തിലും മറ്റ് സ്വഭാവങ്ങളിലും നിങ്ങളോളം ഉന്നതരായി മറ്റാരെയും കാണായികയാൽ ഞാൻ കൃഷ്ണിഗർഭനായി ഈ ലോകത്തിൽ അവതരിച്ചു. കൃഷ്ണിയിൽ നിന്നും ജന്മം കൊണ്ടവനെന്ന് ഞാൻ സുപ്രസിദ്ധനായി. ത്രേതായുഗത്തിലാണ് ഭഗവാൻ കൃഷ്ണിഗർഭനായി അവതരിച്ചതെന്ന് ശ്രീ പ്രഭുപാദർ ഇവിടെ വിശദീകരിക്കും. അടുത്ത യുഗത്തിൽ ഞാൻ വീണ്ടും നിങ്ങൾ ഇരുവരിൽ നിന്നും അവതരിച്ചു. അന്ന് നിങ്ങൾ എന്റെ മാതാവായ അതിഥിയും പിതാവായ കശ്യപിനുമായിരുന്നു. ഉപേന്ദ്രൻ എന്ന് വിളിക്കപ്പെടുന്ന ഞാൻ വാമനത്വം കാരണം വാമൻ എന്നും അറിയപ്പെട്ടു. വാമനൻ ദേവനായിട്ട് പിന്നീട് അടുത്ത യുഗത്തിൽ അവതരിച്ചു എന്ന് പറയും. അല്ലയോ പതിവ്രതയായ മാതാവേ, ഞാൻ അതേ വ്യക്തിത്വം തന്നെ മൂന്നാമത് നിങ്ങൾ ഇരുവർക്കും പുത്രനായി ജനിച്ചിരിക്കുമോ? എന്റെ വാക്കുകൾ സത്യമാണെന്ന് അറിഞ്ഞു. അപ്പൊ എന്തുകൊണ്ടാണ് 3 ജന്മം എന്നില്ല? അവരെ അങ്ങേ പോലെ ഒരു പുത്രനെ എനിക്ക് വേണം, അങ്ങേ പോലെ ഒരു പുത്രനെ വേണം, അങ്ങേ പോലെ ഒരു പുത്രനെ വേണം എന്ന് 3 പ്രാവശ്യം പറയുകയുണ്ടായി. അല്ലെ? അപ്പൊ അങ്ങനെ 3 ജന്മങ്ങളിൽ ഭഗവാൻ അവർക്ക് പുത്രനായിട്ട് വരികയുണ്ടായി. അപ്പൊ ദേവകിയും വസുദേവരും ഈ ജന്മത്തിലല്ല, മുന്നേയുള്ള ജന്മങ്ങളിലും ഭഗവാന്റെ മാതാപിതാക്കന്മാര് തന്നെയാണെന്ന് ഇവിടെ വിവരിക്കുന്നു. എന്റെ പൂർവ്വ അവതാരങ്ങളെ കുറിച്ച് നിങ്ങൾക്ക് സ്മരണയുണ്ടാകുവാൻ വേണ്ടിയാണ് ഞാൻ ഈ വിഷ്ണു രൂപം നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഒരു സാധാരണ മനുഷ്യ ശിശുവിന്റെ രൂപത്തിൽ ഞാൻ ആവിർഭവിച്ചു വരുന്നെങ്കിൽ പരമദിവ്യത്വ പുരുഷനായ വിഷ്ണു തന്നെ അവതരിച്ചിരിക്കുന്നു എന്ന് നിങ്ങൾ വിശ്വസിക്കുകയുണ്ടാവില്ല. അല്ലെ? അവരെന്താണ് ആവശ്യപ്പെട്ടത്? അങ്ങേ പോലെ ഒരു പുത്രൻ വേണം. അല്ലെ? അങ്ങേ പോലെ വേറെ ആരും, ഭഗവാനെ പോലെ വേറെ ആരുമില്ല. അല്ലെ? മത്ത പരതരൻ ഞാൻ ഭഗവത്ഗീത എനിക്ക് തുല്യനായിട്ടോ എനിക്ക് ഉപരിയായിട്ടോ ആയിരുന്നില്ല. അപ്പൊ ഭഗവാനെ പോലെ വേറെ ആരില്ല, ഭഗവാനെ പോലെ ഭഗവാൻ മാത്രമേ ഉള്ളൂ. അല്ലെ? അതുകൊണ്ട് അതേ ഭഗവാൻ തന്നെയാണ് നിങ്ങൾക്ക് പുത്രനായിട്ട് അവതരിച്ചതെന്ന് കാണിച്ചു തരാനായിട്ടാണ് ഭഗവാൻ ഈ 4 കൈകളുള്ള രൂപത്തിൽ അവതരിച്ചിട്ടുള്ളത് എന്ന് പറയും. നിങ്ങൾ ഇരുവരും എന്നെ എല്ലായ്പ്പോഴും പുത്രനായി കരുതുക, അതേസമയം തന്നെ ഞാൻ പരമദിവ്യത്വ പുരുഷനാണെന്ന് എപ്പോഴും അറിയുക. അങ്ങനെ സ്നേഹത്തോടും മമതയോടും സദാ എന്നെ കുറിച്ച് ചിന്തിച്ചുകൊണ്ട് നിങ്ങൾ ഏറ്റവും പരമമായ പദത്തെ, സ്വഗേഹമായ ഭഗവത് ധാമത്തെ പ്രാപിക്കും. അപ്പൊ ഭഗവാൻ ഇവിടെ ദേവകി മാതാവിനോടും വസുദേവരോടും പറയുന്നു, അല്ലെ? ഞാൻ പുത്രനാണെന്നും അറിയുക, അതേ സമയം തന്നെ പരമദിവ്യത്വ പുരുഷനാണെന്നും അറിയുക. അല്ലെ? എന്നാൽ ഒരിക്കലും നന്ദമഹാരാജാവിന്റെ അടുത്തും യശോദാമിയുടെ അടുത്തും ഞാൻ പരമദിവ്യത്വ പുരുഷനാണെന്ന് സത്യം ഭഗവാൻ വെളിപ്പെടുത്തിയിരുന്നില്ല. അല്ലെ? എപ്പോഴും അവരിൽ നിന്നും ഭഗവാന്റെ യോഗമായ ശക്തി മറച്ചിരുന്നു. പലതരത്തിലുള്ള അതീന്ദ്രിയമായിട്ടുള്ള ലീലകൾ ചെയ്തപ്പോഴും അവരൊക്കെ സംശയിക്കാൻ ഇടവരുന്ന സാഹചര്യത്തിൽ പോലും ഭഗവാൻ അതൊക്കെ മറക്കുകയുണ്ടായി. അല്ലെ? മണ്ണ് വാരി തിന്നിട്ട് വായ തുറന്നപ്പോൾ അല്ലെ കോടിക്കണക്കിന് ബ്രഹ്മാണ്ടങ്ങളും എല്ലാം തന്നെ ഭഗവാന്റെ ആ കുഞ്ഞുവായിൽ കാണാൻ സാധിച്ചു. അല്ലെ? അപ്പോഴും ഭഗവാൻ യോഗമായി കൊണ്ട് അവിടെ യശോദാമയിൽ നിന്നും അത് മറക്കുകയുണ്ട്. എന്നാൽ പല അവസരത്തിൽ അതൊക്കെ ഭഗവാൻ ആഗ്രഹിച്ചില്ല. യശോദാ മാതാവ് എന്താ പറയാ, ഭഗവാനാണെന്ന് മനസ്സിലാക്കണമെന്ന് ഭഗവാൻ ആഗ്രഹിച്ചില്ല. ഭഗവാനെ ആ വാത്സല്യ സ്നേഹം ഒരു പുത്രൻ എന്ന നിലയിലല്ല, ആ വാത്സല്യം ഭഗവാനെ അനുഭവിക്കുവാനുമായിരുന്നു. ശുകദേവ ഗോസ്വാമി ഇപ്രകാരം പറഞ്ഞു, അച്ഛനമ്മമാരെ ഇപ്രകാരം ഉപദേശിച്ച ശേഷം പരമദിവ്യത്വ പുരുഷനായ കൃഷ്ണൻ നിശബ്ദനായി അവരുടെ കൺമുമ്പാകെ ഭഗവാൻ സ്വന്തം ആന്തരിക ശക്തിയാൽ ഒരു കൊച്ചു മനുഷ്യ ശിശുവായി രൂപാന്തരപ്പെട്ടു. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ ഭഗവാൻ സ്വന്തം മൂലസ്വരൂപം സ്വീകരിച്ചു. കൃഷ്ണസ്തു ഭഗവാൻ സ്വയം. അപ്പൊ ആദ്യം 4 കൈകളുള്ള രൂപത്തിൽ ദർശനം നൽകി അവരെ സ്വയം ഭഗവാൻ തന്നെയാണ് നിങ്ങൾ പുത്രനായിട്ടുള്ളതെന്ന് വന്ന് കാണിച്ചു കൊടുക്കുവാനായിട്ട്, അല്ലെ? പിന്നീട് ഒരു ശിശുവിന്റെ രൂപത്തിൽ ഭഗവാൻ മൂലസ്വരൂപത്തിൽ സ്വയം ശ്രീകൃഷ്ണ ഭഗവാനായി മാറുകയുണ്ടായി. അനന്തരം പരമദിവ്യത്വ പുരുഷന്റെ പ്രേരണ മൂലം വസുദേവർ നവജാത ശിശുവിനെ പ്രസവമുറിയിൽ നിന്ന് എടുത്തുകൊണ്ടുപോകാൻ തുടങ്ങിയ അതേ വേളയിൽ ഭഗവാന്റെ ആത്മീയ ശക്തിയായ യോഗമായ നന്ദമഹാരാജാവിന്റെ പത്നിക്ക് മകളായി തീർന്നു. ഇതിന്റെ ഭാവാർത്ഥത്തിൽ ശ്രീലപ്രഭുപാദരി ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുള്ള ആ രഹസ്യമായിട്ടുള്ള കാര്യം ഇവിടെ ശ്രീലപ്രഭുപാദരി വിശദീകരിക്കുന്നു. ശ്രീല വിശ്വനാഥ ചക്രവർത്തി ഠാക്കൂർ പറയുന്നു, കൃഷ്ണൻ ദേവകിയുടെ പുത്രനായും അതേ സമയത്ത് തന്നെ യോഗമായയോടൊപ്പം യശോദയുടെ പുത്രനായും പ്രത്യക്ഷപ്പെട്ടു എന്നാണ്. ദേവകിക്ക് പിറന്ന വേളയിൽ ആദ്യം വിഷ്ണുവായിട്ടാണല്ലോ പ്രത്യക്ഷപ്പെട്ടത്. വസുദേവർക്ക് കൃഷ്ണനോട് ശുദ്ധമായ മമതയുണ്ടാവുന്ന അവസ്ഥയില്ലാതിരുന്നതിനാൽ അദ്ദേഹം വിഷ്ണു ഭഗവാനായി തന്റെ പുത്രനെ ആരാധിക്കുകയാണ് ചെയ്തത്.
യശോദയാവട്ടെ ഭഗവാനെന്ന് മനസ്സിലാക്കാതെ തന്റെ പുത്രനായ കൃഷ്ണനെ സന്തോഷിപ്പിച്ചു. ഇതാണ് യശോദയുടെ പുത്രൻ എന്ന നിലയ്ക്കുള്ള കൃഷ്ണന്റെ വ്യത്യാസം. ഹരിവംശം എന്ന ഗ്രന്ഥത്തെ പ്രമാണമാക്കിയാണ് വിശ്വനാഥ ചക്രവർത്തി താക്കൂർ ഇങ്ങനെ വിശദീകരിക്കുന്നത്. അല്ലെ, നമ്മൾ ഇന്നലെ പറഞ്ഞു അല്ലെ. അങ്ങനെ ആചാര്യന്മാരുടെ ഗോസ്വാമിമാരുടെ ഗ്രന്ഥങ്ങളിലൊക്കെ ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. വസുദേവർ അവിടെ കൃഷ്ണനെ കൊണ്ടുപോകുമ്പോൾ, വാസുദേവ കൃഷ്ണനെ കൊണ്ടുപോകുന്ന അവസരത്തിൽ അവിടെ യശോദനന്ദനായിട്ട് സഷാൽ ഗോലോക വൃന്ദാവനത്തിലുള്ള പരമദിവ്യോത്തമ കൃഷ്ണൻ അവിടെ ഉണ്ടായിരുന്നു. അപ്പൊ അവിടെ ഇരുട്ടിൽ തന്നെ, രാത്രിയിലായതുകൊണ്ട് തന്നെ വസുദേവർക്ക് അത് കാണാൻ സാധിച്ചില്ല. അവിടെ യോഗമായ ശക്തി മായാദേവിയെ എടുത്തിട്ട് തിരിച്ചു വരികയുണ്ടായി. യോഗമായുടെ ശക്തിയാൽ എല്ലാ കാവൽക്കാരും ഉറങ്ങിപ്പോവുകയും അവരുടെ ഇന്ദ്രിയങ്ങൾ പ്രവർത്തിക്കാതിരിക്കുകയും ചെയ്തു. ഗൃഹത്തിലെ മറ്റ് അന്തേവാസികളും ഗാഠനിദ്രയിലാണ്ടു. സൂര്യൻ ഉദിക്കുമ്പോൾ ഇരുട്ട് താനെ അകലുന്നത് പോലെ വസുദേവർ മുന്നിലെത്തിയപ്പോൾ ഇരുമ്പഴികൾ ശക്തമായി പാകിയിട്ട് ഇരുമ്പ് ചങ്ങലകളാൽ ബന്ധിച്ച കവാടങ്ങൾ താനെ തുറന്നു. ആകാശത്തിലെ മേഘങ്ങൾ ചെറുതായി ഗർജിച്ച് മഴ പൊഴിച്ചതിനാൽ ഭഗവാന്റെ തന്നെ വിസ്തരണമായ അനന്തശേഷൻ കവാടം മുതൽക്ക് തന്നെ പണങ്ങൾ വിടർത്തി വസുദേവരെയും അതീന്ദ്രിയ ശിശുവിനെയും മഴ നനയാതെ രക്ഷിച്ചുകൊണ്ട് അനുഗമിച്ചു. നമുക്കിപ്പോഴും അവിടെ ഭഗവാൻ അവതരിച്ചിട്ടുള്ള ആ ജയില് അല്ലെ, കംസന്റെ കാരാഗൃഹം ഇപ്പോഴും നമുക്ക് പോയാൽ ശ്രീകൃഷ്ണ ജന്മഭൂമിയിൽ അവിടെ പോയാൽ, മധുരയിൽ പോയാൽ കാണാൻ സാധിക്കും. അവിടെ പകൽ സമയത്ത് പോലും അത്രയും ഇരുട്ടാണ് അല്ലെ. അവിടെ പറഞ്ഞ എല്ലാ കാവൽക്കാരും എല്ലാവരും ഉറക്കത്തിലാഴുകയാണ്. നല്ല മഴയും പെയ്യുകയുണ്ടായി അല്ലെ. അവിടെ അനന്തൻ അവിടെ വസുദേവർക്ക് കുടയായിട്ട് അല്ലെ പണം വലിച്ചുകൊണ്ട് നിൽക്കുകയുണ്ടായി, ഭഗവാന് എല്ലാ മഴ നനയാതെ രക്ഷിക്കാനായിട്ട്. ഇന്ദ്രൻ തുടരെ മഴ പൊഴിച്ചുകൊണ്ടിരുന്നതിനാൽ യമുന നദി ജലം നിറഞ്ഞ് ഭയാനകമായ ചുഴികളാൽ നുരഞ്ഞു പതഞ്ഞൊഴുകി. പക്ഷെ പണ്ട് സമുദ്രം സേതുബന്ധനായ ശ്രീരാമചന്ദ്ര ഭഗവാന് വഴിയൊഴിഞ്ഞു കൊടുത്തതുപോലെ യമുന നദി വസുദേവർക്ക് കടന്നു പോകാൻ വഴി മാറിക്കും. രാമചന്ദ്ര ഭഗവാൻ ലങ്കയിലേക്ക് പോകാനായിട്ട് സമുദ്രം വഴി മാറിക്കൊടുക്കും, സേതുബന്ധനം നിർമ്മിക്കുകയുണ്ടായി അല്ലെ. നമുക്കറിയാം, തിരയടിക്കുമ്പോൾ കുട്ടികളൊക്കെ മണലിനെ കൊണ്ടൊക്കെ ഓരോരോ കൊട്ടാരങ്ങളും വീടുകളും മറ്റുള്ള രൂപങ്ങളൊക്കെ ഉണ്ടാവും അല്ലെ. തിര വന്നടിച്ചിട്ട് അതൊക്കെ ഇല്ലാതായിത്തീരും അല്ലെ. എന്നാൽ രാമചന്ദ്ര ഭഗവാൻ രാമ എന്ന് എഴുതിയിട്ട് ഓരോ ശിലയും അവിടെ ഇട്ടപ്പോൾ സമുദ്രത്തിന്റെ മേലെ, ജലത്തിന് മേലെ നിൽക്കുകയുണ്ടായി അല്ലെ. ഇപ്പോഴും ശാസ്ത്രജ്ഞന്മാർ പോലും അത്ഭുതത്തോടെ നോക്കുന്നു. അത് ഇപ്പോഴും അവിടെ നിലനിൽക്കുന്നു. അതുകൊണ്ടാണ് സുനാമിയൊക്കെ അടിച്ചപ്പോൾ അതിന്റെ ഇപ്പുറമുള്ള ആൾക്കാർക്കൊന്നും കൂടുതൽ അപകടം പറ്റാതിരുന്നു. അത് പൊളിക്കാനായിട്ട് വേറെ ഭാഗത്തുനിന്ന് അതിന്റെ ശ്രമങ്ങളും നടത്തും. അപ്പൊ അതുപോലെ ഇവിടെ യമുന നദി വസുദേവര് ഭഗവാനെ കൊണ്ടുപോകുമ്പോൾ വഴി മാറിക്കൊടുക്കുകയുണ്ടായിരുന്നു അല്ലെ. എങ്കിലും യമുന നദി തിളച്ചു മറയുകയുണ്ടായി. ഭഗവാനെ ഒരു നോക്ക് കാണുവാനായിട്ട് വസുദേവരുടെ കൊട്ടയിലേക്ക് വരെ യമുന നദി എത്തിത്തീരുക. നെറ്റ്വർക്ക് പ്രശ്നം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ.
ഓക്കെ മാതാജി, കേൾക്കാനുണ്ടോ? നേരത്തെ കേൾക്കാനുണ്ടോ? നേരത്തെ കേൾക്കാൻ പറ്റിയിട്ടുണ്ടായില്ലായിരുന്നു. ഞാനിത് ബുക്സിൽ നോക്കുന്നുണ്ടായിരുന്നു, സ്ക്രീനിലേക്ക് നോക്കിയിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ട്. ഓക്കെ, ഹരേ കൃഷ്ണ. ഓക്കെ ഓക്കെ. ഇവിടെ പറയുന്നത് ഞാൻ കുറച്ച് മുന്നേ ഉള്ളത് ഭാഗങ്ങൾ കൂടി വായിക്കാം. അപ്പൊ പറയുന്നത്, പരമദിവ്യത്വം പുരുഷന്റെ പ്രേരണ മൂലം വാസുദേവർ നവജാത ശിശുവിനെ പ്രസവ മുറിയിൽ നിന്ന് എടുത്തു കൊണ്ടുപോകാൻ തുടങ്ങിയ അതേ വേളയിൽ ഭഗവാന്റെ ആത്മീയ ശക്തിയായ യോഗമായ നന്ദമഹാരാജാവിന്റെ പത്നിക്ക് മകളായിട്ടും പിറന്നത്. അപ്പോ ആ പെൺകുഞ്ഞിനെ വസുദേവരെടുത്തിട്ട് ദേവകി മാതാവിന്റെ അടുത്ത് കിടത്തുകയുണ്ടായെന്ന് പറഞ്ഞു അല്ലെ. അവിടെ വാസുദേവ കൃഷ്ണൻ, വസുദേവരുടെ പുത്രനായിട്ടുള്ള, ദേവകിയുടെ പുത്രനായിട്ടുള്ള കൃഷ്ണനെ അവിടെ കൊണ്ടുപോയി കിടത്തുന്ന അവസരത്തിൽ അവിടെ സാക്ഷാൽ പരമദിവ്യത്വം പുരുഷനായിട്ടുള്ള കൃഷ്ണൻ അവിടെ യശോദ മാതാവിന് പുത്രനായിട്ട് അവിടെ ഉണ്ടായിരുന്നു. എന്നാൽ അവിടെ കാണാനായിട്ട് സാധിച്ചില്ല. അവിടെ കിടത്തിയ ഉടനെ തന്നെ രണ്ടുപേരും ഒന്നായി തീരുകയുണ്ടായി എന്ന് ആചാര്യന്മാർ പറയുന്നു. യശോദ നന്ദനും ദേവകി നന്ദനും ഒന്നായി തീരുകയുണ്ടായി അല്ലെ. പിന്നീട് ലീലകൾ ചെയ്യാനായിട്ട് അവർ വീണ്ടും രണ്ടായി തീരുകയുണ്ടായി. അസുരന്മാരെ വധിച്ചിട്ടുള്ളതോ മറ്റുള്ളതോ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത് ദേവകി നന്ദനായിട്ടുള്ള കൃഷ്ണനാണ്, വാസുദേവ കൃഷ്ണനാണ്. എന്നാൽ വെണ്ണ മോഷ്ടിക്കുകയും മറ്റുള്ള ഗോപന്മാരുടെ കൂടെയും ഗോപികമാരുടെ കൂടെ ലീലകളൊക്കെ ചെയ്തിട്ടുള്ളത് യശോദാനന്ദനായിട്ടുള്ള കൃഷ്ണനാണ്. അപ്പൊ യശോദാനന്ദനായിട്ടുള്ള കൃഷ്ണൻ വൃന്ദാവനം വിട്ട് എവിടേക്കും പോയിട്ടില്ലായിരുന്നു. വൃന്ദാവനം പരിത്യജ പദം ഏകൻ നഗച്ഛതി, ഒരടി പോലും ഭഗവാൻ എവിടേക്കും പോയിട്ടില്ല വൃന്ദാവനം വിട്ട്. ഇവിടെ പറയുന്നു, യോഗമായുടെ ശക്തിയാൽ എല്ലാ കാവൽക്കാരും ഉറങ്ങിപ്പോവുകയും അവരുടെ ഇന്ദ്രിയങ്ങൾ പ്രവർത്തിക്കാതിരിക്കുകയും ഗൃഹത്തിലെ മറ്റ് അന്തേവാസികളും ഗാഠനിദ്രയിലാണ്ടു. ചെറിയ നെറ്റ്വർക്കിന് എന്ത് പ്രശ്നം. ഓക്കെ, ഓക്കെ. യോഗമായയുടെ ശക്തിയാൽ എല്ലാ കാവൽക്കാരും ഉറങ്ങിപ്പോവുകയും അവരുടെ ഇന്ദ്രിയങ്ങൾ പ്രവർത്തിക്കാതിരിക്കുകയും ചെയ്തു. ഗൃഹത്തിലെ മറ്റ് അന്തേവാസികളും ഗാഠനിദ്രയിലാണ്. സൂര്യൻ ഉദിക്കുന്നു അപ്പോൾ ഇരുട്ട് താനെ അകലുന്നത് പോലെ വസുദേവർ മുന്നിലെത്തിയപ്പോൾ ഇരുമ്പഴികൾ ശക്തമായി പാകിയിട്ട് ഇരുമ്പ് ചങ്ങലകളാൽ ബന്ധിച്ച കവാടങ്ങൾ താനെ തുറന്നു. ആകാശത്തിലെ മേഘങ്ങൾ ചെറുതായി ഗർജിച്ച് മഴ പൊഴിച്ചതിനാൽ ഭഗവാന്റെ തന്നെ വിസ്തരണമായിട്ടുള്ള അനന്തശേഷൻ കവാടം മുതൽ പണങ്ങൾ വീഴ്ത്തി വസുദേവരെയും അതീന്ദ്രിയ ശിശുവിനെയും മഴ നനയാതെ രക്ഷിച്ചുകൊണ്ട് അനുഭവിച്ചു. അപ്പൊ വസുദേവരെയും കൃഷ്ണനെ എടുക്കുമ്പോൾ തന്നെ എല്ലാ ചങ്ങലകളും ഒക്കെ ബന്ധിച്ച് എന്താണ് ആ ബന്ധനത്തിൽ നിന്ന് മോചിതനായി. അതുപോലെ തന്നെ നമ്മള് ഭഗവാന്റെ ഭക്തിയുടെ സേവനങ്ങൾ ചെയ്യും അല്ലെ. ഭഗവാന്റെ തിരുനാമം ജപിക്കുമ്പോൾ നമ്മുടെയും ഈ ബന്ധനങ്ങളൊക്കെ തനിയെ ഇല്ലാതായിത്തീരും അല്ലെ. കാമ, ക്രോധ, ലോഭ, മോഹ, മത, മാത്സര്യം അല്ലെ, ഇങ്ങനെയുള്ള കുറെ ചങ്ങലകളാൽ നമ്മളും ബന്ധിതരാണ് അല്ലെ. അപ്പൊ അതൊക്കെ പതുക്കെ ഇല്ലാതായിത്തീരും നമ്മള് ആത്മാർത്ഥമായി ഭഗവാന്റെ സേവനങ്ങൾ ചെയ്തിട്ട്, ഭക്തിയുടെ സേവനങ്ങൾ ചെയ്തിട്ട് ഭഗവാന്റെ തിരുനാമം ജപിക്കുകയാണ്. ഓക്കെ, ഭഗവാന് ആവശ്യമുള്ള എല്ലാ സാമഗ്രികളും ഒരുക്കി ഭഗവാനെ സേവിക്കുക എന്നതാണ്
അദ്ദേഹത്തിന്റെ വിസ്തരണമായ അനന്തശേഷന്റെ ജോലി. വസുദേവർ കുഞ്ഞിനെ എടുത്ത് നടന്നപ്പോൾ ഭഗവാനെ സേവിക്കുവാനും ചെറുമഴയിൽ നിന്ന് രക്ഷിക്കുവാനും അനന്തശേഷൻ എത്തി. ഇന്ദ്രൻ തുടരെ മഴ പൊഴിച്ചു കൊണ്ടിരുന്നതിനാൽ യമുന നദി ജലം നിറഞ്ഞ് ഭയാനകമായ ചുഴികളാൽ നിറഞ്ഞു പതിഞ്ഞ് ഒഴുകി. പക്ഷേ പണ്ട് സമുദ്രം സേതുബന്ധത്തിനായി ശ്രീരാമചന്ദ്ര ഭഗവാന് വഴി ഒഴിഞ്ഞു കൊടുത്തതുപോലെ യമുന നദി വസുദേവർക്ക് കടന്നു പോകുവാൻ വഴി മാറിക്കൊടുത്തു. വസുദേവർ നന്ദമഹാരാജാവിന്റെ ഭവനത്തിലെത്തിയപ്പോൾ എല്ലാ ഗോപന്മാരും നിദ്രയിലാണ്ട് കിടക്കുന്നതുകൊണ്ട് അങ്ങനെ തന്റെ പുത്രനെ യശോദയുടെ ശയ്യയിൽ കിടത്തിയിട്ട് യോഗമായുടെ വിസ്തരണമായ അവരുടെ പുത്രിയെ എടുത്തുകൊണ്ട് വസുദേവർ തന്റെ വാസസ്ഥലമായ കംസന്റെ തടവറയിലേക്ക് മടങ്ങി. പിന്നെ വസുദേവർ പെൺകുഞ്ഞിനെ ദേവകിയുടെ കിടക്കയിൽ കിടത്തിയിട്ട് തന്റെ കാലുകൾ ഇരുമ്പ് ചങ്ങല കൊണ്ട് ബന്ധിച്ച് മുന്നേ പോലെ അവിടെ ഇരിപ്പായി. പ്രസവക്ഷീണത്താൽ അവശയായി നിദ്രയ്ക്ക് വശപ്പെട്ട യശോദയ്ക്ക് എന്ത് കുഞ്ഞാണ് തനിക്ക് ലഭിച്ചതെന്ന് മനസ്സിലാക്കാൻ കഴിയും. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. നന്ദമഹാരാജാവും വസുദേവരും ഉറ്റ സുഹൃത്തുക്കളായിരുന്നു. അതുപോലെ തന്നെയായിരുന്നു അവരുടെ പത്നിമാരായ യശോദയും ദേവകിയും. അവരുടെ പേരുകൾ വ്യത്യസ്തമായിരുന്നെങ്കിലും യഥാർത്ഥത്തിൽ അവർ വ്യത്യസ്തരായിരുന്നില്ല. ഒരേ ഒരു വ്യത്യാസമേ സത്യത്തിൽ പറയാനുള്ളൂ. ദേവകി തനിക്ക് പിറന്നത് പരമദിവ്യത്വം പുരുഷനാണെന്നും ഇപ്പോൾ കൃഷ്ണനായി മാറിയിരിക്കുകയാണെന്നും മനസ്സിലാക്കി. എന്നാൽ യശോദയ്ക്ക് തനിക്ക് എങ്ങനെയുള്ള കുട്ടിയാണ് ജനിച്ചിരിക്കുന്നത് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. യശോദ കൃഷ്ണനെ പരമദിവ്യത്വം പുരുഷനായി കണക്കാക്കാതെ സ്വന്തം പുത്രനായി കരുതി സ്നേഹിക്കുക മാത്രം ചെയ്ത അത്യുത്തമ ഭക്തിയായിരുന്നു. ദേവകിക്ക് കൃഷ്ണൻ സ്വന്തം പുത്രനാണെങ്കിലും പരമദിവ്യത്വം പുരുഷനാണെന്ന് തുടക്കം മുതലേ അറിയാമായിരുന്നു. വൃന്ദാവനത്തിൽ ആരും കൃഷ്ണനെ പരമദിവ്യത്വം പുരുഷനായി കരുതിയില്ല. കൃഷ്ണന്റെ ഓരോ ചെയ്തികൾ കാരണം അത്ഭുതകരങ്ങളായ സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ വൃന്ദാവനവാസികൾ ഗോപന്മാരും ഗോപബാലന്മാരും നന്ദമഹാരാജാവും യശോദയും മറ്റുള്ളവരും അത്ഭുതപ്പെടും. പക്ഷെ തങ്ങളുടെ മകൻ കൃഷ്ണൻ പരമദിവ്യത്വം പുരുഷനാണെന്ന് അവരാരും കണക്കാക്കിയില്ല. ഏതോ ശ്രേഷ്ഠനായ ദേവൻ കൃഷ്ണന്റെ രൂപത്തിൽ വന്നിരിക്കുന്നതാണെന്ന് ചിലപ്പോഴൊക്കെ അവർ സൂചിപ്പിച്ചിരുന്നു. ഭക്തിയുത സേവനത്തിൽ അത്രത്തോളം ഉന്നത തലത്തിൽ ഭക്തൻ കൃഷ്ണന്റെ പദവിയും സ്ഥാനമഹിമയും മറന്ന് അല്ലെങ്കിൽ അത് മനസ്സിലാക്കാത്ത ഭഗവാനെ അഗാധമായി സ്നേഹിക്കും. ഇതിനെയാണ് ഉത്തമ ഭക്തി എന്ന് വിളിക്കുന്നത്. അത് ജ്ഞാനത്തിന്റെയും ജ്ഞാനമയി ഭക്തിയുടെയും തലങ്ങളിൽ നിന്നും വ്യത്യസ്തമാണ്. ശ്രീമദ് ഭാഗവതം ദശമസ്കന്ധത്തിലെ കൃഷ്ണാവതാരം എന്ന 3-ാം അധ്യായത്തിന്റെ ഭക്തി വേദാന്ത ഭാഷ്യം ഇപ്രകാരം സമാപിച്ചു. ശിലപ്രഭുപാദർ പറയുന്നു, വൃന്ദാവനത്തിലെ ഭക്തന്മാര് ഭഗവാന്റെ വ്രജവാസികൾ അവരെ കൃഷ്ണൻ പരമദിവ്യത്വം പുരുഷനാണെന്ന് അറിഞ്ഞിട്ടല്ല അവരെ സ്നേഹിക്കുന്നു. അവരുടെ കുട്ടിയെ പോലെ അവരുടെ പ്രിയപ്പെട്ടവനായിട്ട് ഗോപന്മാർ അവരുടെ സുഹൃത്തായിട്ട് അങ്ങനെയൊക്കെയാണ് ഗോപികമാരുടെ അവരുടെ കാമുകനായിട്ട് അങ്ങനെയൊക്കെയാണ് അവരെ സ്നേഹിക്കുന്നത്. അല്ലാതെ പരമദിവ്യത്വം പുരുഷനാണെന്ന് അറിഞ്ഞുകൊണ്ടല്ല. എങ്കിലും അവരുടെ സ്നേഹം ആത്മാർത്ഥമായിട്ടുള്ളതാണ്. നിഷ്കളങ്കമായിട്ടുള്ളതാണ്. യാതൊന്നും ആഗ്രഹിക്കാതെ ഭഗവാനെ സന്തോഷിപ്പിക്കണം, കൃഷ്ണനെ സന്തോഷിപ്പിക്കണം. ഇത് മാത്രമാണ് അവരുടെ ലക്ഷ്യം. നമ്മളൊക്കെ ഭഗവാനെ പ്രണമിക്കുന്നു, ഭഗവാനെ നാമം ജപിക്കുന്നു ഒക്കെ കൃഷ്ണൻ പരമദിവ്യത്വം കൃഷ്ണനാണെന്ന് അറിഞ്ഞത് കൊണ്ടാണ്. എന്നാൽ അത് പ്രജവാസികളുടേത് അങ്ങനെയല്ല. അവരുടെ സ്നേഹം നിഷ്കപടമായ യാതൊരു കാപട്യവും ഇല്ലാത്ത അവർക്ക് എന്താ പറയാ, ഒരു ഭഗവാനാണെന്ന് പറഞ്ഞാൽ തന്നെ അവരാരും അത് വിശ്വസിക്കുവാനായിട്ട് തയ്യാറല്ല. അത്രമാത്രം ഭഗവാനെ സ്നേഹിക്കുന്നു. അതാണ് യഥാർത്ഥമായിട്ടുള്ള ഉത്തമ ഭക്തി എന്ന് ശ്രീല പ്രഭുപാദരുടെ പറയും. വേറൊന്നും അവർക്ക് വേണ്ടതായിട്ട് ഇല്ല എന്ന് പറയുന്നു. അപ്പൊ അതാണ് യഥാർത്ഥ സ്നേഹം എന്ന് പറയുന്നത്. കൂട്ടുകാരോടൊക്കെ ആരെങ്കിലും നിങ്ങളുടെ സുഹൃത്തുണ്ടല്ലോ കൃഷ്ണൻ, അവൻ പരമദിവ്യത്വം കൃഷ്ണനാണെന്ന് പറഞ്ഞു കഴിഞ്ഞാല് കൂട്ടുകാരൊക്കെ വായ പൊത്തിച്ചിരിക്കും. നമ്മുടെ കൃഷ്ണനാണ്, എന്റെ കൂട്ടുകാരനോ എന്ന് പറയും. അവരിൽ ഒരാളായിട്ടാണ് അവർ കണ്ടിരുന്നത്. അവരുടെ കൂട്ടുകാരനാണ്. എന്നാൽ കൃഷ്ണനോടുള്ള സ്നേഹം അവരുടെ അത്രയും ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹമാണ് ശ്രീ പ്രഭുപാദരുടെ പറയുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ. കുറെ കാര്യങ്ങൾ ശ്രീ പ്രഭുപാദരുടെ ഭാവാർത്ഥ പറഞ്ഞിട്ടുണ്ട്. നമുക്ക് ഇതിൽ ഡീറ്റെയിൽ ആയിട്ട് എടുക്കുമ്പോൾ എല്ലാം എടുക്കാം. ഇപ്പൊ ഞാൻ ഇന്നത്തെ സമയക്കുറവ് മൂലം അത് വേഗത്തിൽ വായിച്ചു പോയെന്നേ ഉള്ളൂ. ഹരേ കൃഷ്ണ. ഗ്രന്ഥരായ ശ്രീമദ് ഭാഗവതം കി ജയ, ശ്രീ പ്രഭുപാദ കി ജയ. ആർക്കെങ്കിലും എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ കൈയെടുക്കാം. അപ്പൊ വൈഷ്ണവ കലണ്ടർ പ്രകാരം ഇന്ന് ഫാസ്റ്റിംഗ് എടുക്കുന്ന എല്ലാവരും
12 മണിക്കാണ് ബ്രേക്ക് ചെയ്യേണ്ടത് കേട്ടോ. രാത്രി 12 മണിക്കാണ്. എല്ലാവരും ശ്രദ്ധിക്കുക. ഏകാദശി പ്രസാദം കഴിച്ചുകൊണ്ട് ബ്രേക്ക് ചെയ്യണമെന്നാണ് കണക്ക്. ഓക്കെ, പറ്റുന്ന രീതിയിൽ എടുക്കാം. നിർജ്ജലമായിട്ട് എടുക്കാൻ പറ്റുന്നവർക്ക് അങ്ങനെ എടുക്കാം. അത് ആരോഗ്യപരമായിട്ട് അങ്ങനെ കഴിയാത്തവർക്ക് ഏകാദശി കഴിക്കുന്ന പോലെ ഫ്രൂട്ട്സ് ഒക്കെ കഴിച്ചുകൊണ്ട് എടുക്കാം. അങ്ങനെ പറ്റുന്ന രീതിയിൽ എടുക്കുക. എല്ലാവരും ഓൺലൈനിൽ വൈകിട്ട് അഭിഷേകവും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. ഗ്രൂപ്പിലൊക്കെ അതിന്റെ ലിങ്ക് ഷെയർ ചെയ്തിട്ടുണ്ട്. എല്ലാവരും പങ്കെടുക്കുക. ഹരേ കൃഷ്ണ. വംശകൽപതരൂപശ കൃപാ സിന്ധുഭ്യേവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. കൂടി വൈഷ്ണവ ശ്രീ പ്രഭുപാദ്.